soldiers who fought for our country. This feeling of pride and patriotism is evidenced by the efforts of our soldiers, which is inestimable. The fire inside their hearts is well portrayed by the words of soldiers like late Captain Vikram Batra, "Either I will come back after hoisting the tricolor, or I'll come round to it, but I will be back for sure." Just like the war, the result of the Kargil War was also catastrophic. Many fathers and mothers lost their sons. Many children lost their fathers. Many lost their best friends, and India lost many valiant soldiers. Who can neglect these brave sacrifices? Let's pay our admiration to these courageous soldiers who devoted themselves to saving our lives from enemies. Let's initiate the program with a prayer sung by Kartika Menon of 12E. We request everyone to rise for the prayer. Teachers and students, namaste to all of you.
If I take long to speak, it will be a mistake for the day because we all are eagerly waiting to listen to Padmanabhan's this experience. We are so lucky and, you know, grateful for getting him as the guest today. A person who had got the feel of Kargil War, who was involved in that, who can really speak about the experiences. After his retirement from the service, he is wholly involved in the in uplifting the image of Indian soldiers. You know, the Thrissur district is holding the Amar Jawan Jyoti, the renovation activities and the programs happening there. He plays a key role in that. And today they had a function there, which he said it was excellent by the presence of all dignitaries of the district, the collector, MLA, etc., etc. And the feel when you go there, the feel as an Indian, it is something to be experienced. I always used to say, I thought that my image, my personal pride is doubled because I could live in a country which is not India. When we go abroad, when we live there, listening to the activities happening in India, knowing the culture more about India, more of depth of that Indian culture, then we feel really we miss it. To know the value, at times, I always used to say, at times we have to keep ourselves little away from this, then we know the value. We always say, when you go out of your house, when you stay away from your home, then you know the value of your home. So this particular community who is there spread across the country to defend us, to protect us, forgetting their own life, not only their own life, their own family members. That is what I understand as the true sacrifice. Knowing that I am not going to get all these facilities, but at the same time, the feeling as an Indian, the duty and the responsibility to the height of it. That is what an Indian soldier, any country, a soldier means that. So I feel privileged to have Padmanabhan sir here. We had another occasion to listen to him. It was an investiture ceremony when he came and addressed the badge bearers few years back. And not as a simple soldier, but he also gives a good motivational talk to the youngsters. My children, my request to you is keep your ears open to listen to him and keep your hearts open to accept it fully. The words which come from inside, from the heart, you need to keep your hearts open. Then you feel that spending the time here, it was worth. Not taking much time. Once again, I express my gratitude, sir, for being with us. And I think I have to leave the platform completely for him so that you can hear his words. Thank you so much. We thank you, ma'am, for your inspiring words as we begin our Kargil Vijay Diwas celebration. And now we would like to introduce our respective chief guest for today, Colonel H. Padmanabhan, sir. I humbly request you, sir, to address the audience. Bhavan Pata. Principal, Madam, respected Vice Principal, all the teachers, non-teaching staff, and my dear students, on this auspicious 23rd Kargil Vijay Diwas, I extend my warm greetings to you all and your families. ഇടയ്ക്ക് മലയാളത്തിൽ പറഞ്ഞാൽ കുഴപ്പമില്ല, മലയാളികളല്ലാത്ത ഓക്കെ തീരെ മലയാളം മനസ്സിലാകാത്ത കുട്ടികളുടെ ഒന്ന് കഴിവ്
ഒന്നും അറിയാൻ പറ്റും. ഇതിനാ എല്ലാവരും പിന്നാലെ തിരിഞ്ഞു നോക്കണേ, ഞാനല്ലേ ചോദിച്ചത്. ഓക്കെ, ഞാനിങ്ങനെ ഓർക്കാറുള്ള ഒരു അരമണിക്കൂറിന് കൂടുതലൊക്കെ സ്പീച്ച് കൊടുക്കുമ്പോൾ അതും ഈ ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞിട്ടൊക്കെ ആകുമ്പോൾ പലർക്കും ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി വരാറുണ്ട്. അതൊരു നാച്ചുറലായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതിന് ഈ കൊറോണ കുറേ സഹായിക്കും. കാരണം നമ്മൾ ഈ മാസ്കൊക്കെ കയറ്റി വയ്ക്കുമ്പോൾ നമ്മൾ ഉറങ്ങുവാണ്, വാക്കോട്ട് ഇടുവാണോ, ഇത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ കൊറോണ വെൽ പ്രൊട്ടക്റ്റഡ്. പക്ഷേ ഇതിൽ എൻ്റെ ഒരു തിയറി ഉണ്ടാകില്ല, എനിക്കൊരു കുഴപ്പമുണ്ട്. അഞ്ചാറ് വരേക്ക് മുമ്പിൽ ഉറങ്ങണം കണ്ടുകഴിഞ്ഞാൽ എനിക്ക് ഉറക്കം പറ്റും. അപ്പോൾ സ്പീച്ച് നടത്താൻ നിർത്തം രണ്ട്. നമ്മൾ സാധാരണ ഒരു പരീക്ഷയുടെ ദിനങ്ങളൊക്കെ ആ ദിവസങ്ങളൊക്കെ ആകുമ്പോൾ രാവിലെ നമ്മളൊരു 5-6 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ ഉറങ്ങിയതിന് ശേഷം ചായ ഒക്കെ കുടിച്ച് വന്നിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ മനോരമ പേപ്പറാണ് അല്ലെങ്കിൽ മാതൃഭൂമി പേപ്പറാണെങ്കിൽ നമുക്കൊരു കൊണ്ടുപോയ വരില്ല, ഉറക്കം വരില്ല. നമ്മൾ ആ പേപ്പറിൽ എല്ലാം വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ വായിക്കും. നേരെ മറിച്ച് എഴുതിയുള്ള ചായയുടെ കൂട്ടത്തിൽ നമ്മൾ പഠിക്കുന്ന ഫിസിക്സോ കെമിസ്ട്രിയോ പുസ്തകമാണ് തരുന്നതെങ്കിൽ ഒരു പേജ് പകുതി ആകുമ്പോഴേക്കും വായ പൊളിക്കും, ഉറക്കം വരും. എന്താ കാരണം എന്ന് അറിയാം? ഈ പേപ്പറിൽ വായിക്കണം, നമുക്ക് ഒരു ഗുണവുമില്ല. ദിലീപിൻ്റെ ഭാര്യ ഗർഭിണിയാണോ, സ്വപ്ന സുരേഷിൻ്റെ വീട്ടിലാണോ, അല്ലെങ്കിൽ ജയിലിലാണോ, അങ്ങനത്തെ കാര്യങ്ങളാണ്, ഒരു ഗുണമില്ല. അപ്പം നമുക്ക് പോയി കഴിഞ്ഞാൽ ഉറക്കമില്ല. ഈ ഫിസിക്സിൻ്റെ വിഷയം വായിക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് മാർക്ക് കൂടുതൽ കിട്ടി വരും. അപ്പം മനുഷ്യൻ്റെ ടെൻഡൻസി എന്താ വെച്ചാൽ അവർക്ക് നല്ല കാര്യങ്ങളാണ് വായിക്കുന്നതെങ്കിൽ വായ പൊളിക്കും, ഉറക്കം വരും. അല്ലാതെ നമ്മൾ ഇൻട്രസ്റ്റോട് കൂടി ബിഗ് ബോസ് ഒക്കെ കാണും, കാലടക്കൊന്നും അല്ലാത്ത കാര്യമാണ്, ഒരുറക്കവും വരില്ല. അപ്പം എൻ്റെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് കുട്ടികൾ ഉറങ്ങണ കാണുമ്പോൾ വിഷമം തോന്നുന്നില്ല, എനിക്ക് സന്തോഷമാണ്. കാരണം ഞാൻ പറയുന്നത് എന്തോ നിങ്ങൾക്ക് നല്ലതാണ്, അതുകൊണ്ടാണ് വായ നമ്മളറിയാതെ തുറന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങാം. ഒറ്റ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ലീവ് കണ്ടിന്യൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് കേൾക്കണോ, സമയം കുറവേ ഉള്ളൂ, അല്ല കാർഗിൽ യുദ്ധത്തിൻ്റെ വല്ല കഥകൾ കേൾക്കണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാനൊരു കാർഗിൽ യുദ്ധത്തിൻ്റെ കഥകൾ കേൾക്കണമെന്നുള്ളത് കൈവരിക്കും. എല്ലാവരും ചിലപ്പോൾ എൻ്റെ കഥ ആരും കേൾക്കണ്ട, ഞാൻ ചോദിക്കുന്നുണ്ട്. ആദ്യം ഞാനൊരു ചെറുപ്പക്കാരൻ്റെ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. 19.5 വയസ്സ് പ്രാമണ സത്യമായിട്ട് അദ്ദേഹം ഇത് മിണ്ടരുത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മിസ്സാവുന്ന കൊടുക്ക ആരുടെ കഥയാണെന്നുള്ളത് ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുള്ളൂ. എനിക്ക് അയാളുടെ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ എത്രയോ താഴെ ഉണ്ടായിരുന്നു ഒരു ജവാനായിരുന്നു, ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയുമ്പോഴേക്കും എൻ്റെ മൊഴി എന്നോട് തുടങ്ങി. കാരണം ഞാൻ അദ്ദേഹത്തിന് നേരത്തെ കണ്ടിട്ടുണ്ട്, ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു, ജീവിച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് യോഗേന്ദ്ര സിംഗ് യാദവ് എന്നാണ്. കാർഗിൽ യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ 17 വെടിയുണ്ടകൾ കൊള്ളുകയും എന്നിട്ടും മരിക്കാതെ നിലനിൽക്കുകയും പിന്നെ സന്ധ്യത്തിലിരിക്കുകയും അദ്ദേഹത്തിന് 19.5 വയസ്സിലാണ് ഈ കാർഗിൽ യുദ്ധം നടക്കുന്നത്. ആ യുദ്ധത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ പരമോന്നത സൈനിക ബഹുമതിയായ ഭാരതരത്നത്തിൻ്റെ മാത്രം താഴെയുള്ള പരംവീർ ചക്ര നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരാണ് യോഗേന്ദ്ര സിംഗ് യാദവ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം ചോദിക്കാം. ഈ യോഗേന്ദ്ര സിംഗ് വളരെ സത്യസന്ധമായിട്ട് നിങ്ങൾ ഉത്തരം പറയണം, അതിന് എനിക്കൊരു പാഠം നിങ്ങളോട് പറയാനുണ്ട്. ഈ യോഗേന്ദ്ര സിംഗ് യാദവിനെ പറ്റി ആദ്യമായി ഇന്ന് കേൾക്കുന്ന കുട്ടികൾക്കൊന്ന് കഴിയും ആത്മാർത്ഥമായിട്ട് പറയണം, അല്ലെങ്കിൽ ഇവിടെ ഈ ക്ലാസ് എടുക്കുന്നതിൽ അർത്ഥമുണ്ട്. ഇനി എല്ലാവരും തിരിഞ്ഞു നോക്കിക്കും, കൈ പൊക്കിക്കൊണ്ട് തന്നെ. ഏകദേശം മൊത്തം ക്ലാസ് ഉണ്ടല്ലോ. ഇദ്ദേഹത്തിന് 19.5 വയസ്സ്, 17 വയസ്സിൽ മിലിറ്ററി കാര്യങ്ങളുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ 18 ഗ്രനേഡിയേഴ്സ് എന്ന് പറയുന്ന ഒരു ബറ്റാലിയൻ യുദ്ധത്തിലേക്ക് നിയോഗിക്കപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ വിവാഹത്തിന് വേണ്ടി, അന്ന് 19 വയസ്സ് നോർത്ത് ഇന്ത്യയിലൊക്കെ വിവാഹം നടത്തുമായിരുന്നു, വിവാഹത്തിന് വേണ്ടി നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ലീവിലാണ്. അപ്പോഴാണ് മെയ് മാസത്തിൽ കാർഗിൽ യുദ്ധം ഡിക്ലെയർ ചെയ്യുന്നത്, 1999. അപ്പോൾ യുദ്ധം വരുമ്പോൾ ലീവിലുള്ളവരെ തിരിച്ചു വിളിക്കുന്നു. തിരിച്ച് വിളിക്കുന്ന കൂട്ടത്തിൽ അവരുടെ കമാൻഡിങ് ഓഫീസർ പറഞ്ഞു, ഇവൻ്റെ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടല്ലോ, ഇവൻ ഇപ്പം വിളിക്കണ്ട, ലെറ്റ്സ് നോട്ട് കോൾ ഹിം ബാക്ക്, ലെറ്റ് ഹിം എൻജോയ് ഹിസ് മാരേജ് ലൈഫ് ഫോർ എ ഫ്യൂ ഡേയ്സ്. വിളിച്ചില്ല.
ബട്ട് ഇദ്ദേഹത്തിന് എവിടുന്നോ അറിഞ്ഞു കാർഗിൽ യുദ്ധം തുടങ്ങി ഇദ്ദേഹത്തിന്റെ യൂണിറ്റ് അവിടെ കാർഗിലിൽ എത്തിപ്പെട്ടിരിക്കുന്നു എന്ന് അറിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് 20 ദിവസം സമയമായിട്ട് അദ്ദേഹം ഭാര്യയോടും അമ്മയോടൊക്കെ പറഞ്ഞ് ഞാൻ പോവാം എന്ന് പറഞ്ഞ് ഓൺ ഹിസ് ഓൺ വിളിക്കാതെ തന്നെ പോയി. പോയെത്തിയപ്പോൾ ഒബ്വിയസ്ലി കാർഗിൽ വരെ എത്തി. അവിടെ എത്തി ഓരോ ടാസ്കിന് ഓരോരുത്തരും വിടുമ്പോൾ മെയിനായിട്ടുള്ള ടാസ്ക്കായിരുന്നു കാർഗിൽ യുദ്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബാറ്റിലായിരുന്നു ടൈഗർ ഹിൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലം. ഈ ടൈഗർ ഹില്ലിന് പിടിച്ചെടുക്കലായിരുന്നു കാർഗിൽ യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ ടാസ്ക്, ഏറ്റവും ഹൈറ്റിൽ. അതൊക്കെ പാകിസ്ഥാൻ ഒക്യുപ്പൈ ചെയ്ത് വെച്ചിരിക്കുക, നമ്മുടെ സ്ഥലം അവിടെയൊക്കെ അവരെ കയറി പിടിച്ചിട്ടിരിക്കുക. അപ്പം അവരെയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ആ സ്ഥലം നമ്മൾ തിരിച്ചെടുക്കാൻ. ഈ ടൈഗർ ഹില്ലിലേക്ക് നിയോഗിക്കപ്പെട്ട ടീമിൽ യാദവ്, യോഗേന്ദ്ര സിംഗ് യാദവ് നിയോഗിക്കപ്പെട്ടു, 19.5 വയസ്സ്. അയാൾ മുന്നേറി ഇനിയിപ്പോൾ അവസാനം ഓൾമോസ്റ്റ് 90 ഡിഗ്രി വെർട്ടിക്കലായിട്ട് നിൽക്കുന്ന ഒരു 400 അടി പൊക്കമുള്ള ഒരു മല, ആ മലയുടെ പേരൊക്കെ പാകിസ്ഥാൻ ഇരിക്കുകയാണ്. ഇവിടുന്ന് പുല്ലടിഞ്ഞാൽ മേലെ ഉള്ളവർക്ക് കാണാം, മേലെ ഉള്ളവർ ഇങ്ങനെ നോക്കിയിട്ടാണ് തോക്കം കൊണ്ടിരിക്കുന്നത്, എപ്പോൾ കടിക്കാൻ ആരോടൊക്കെ വേണ്ടിയിട്ടില്ല. ഇവര് അവരെ 8 പേരൊക്കെ ഇടുന്നതാണ് വരുമ്പോൾ ഇവരിവിടുന്ന് ഒരു 10 പേരെങ്കിലും മേലെ കയറിയാലേ ജീവനോടുകൂടി അവിടെ എത്തി, അത് കഴിഞ്ഞ് അവരെ അവിടെ നിന്ന് കൊല്ലുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് വിട്ടിട്ട് വന്നു ആ കാർഗിൽ സോറി ടൈഗർ ഹിൽ നമുക്ക് പിടിച്ചെടുക്കാൻ. അതിൻ്റെ താഴെ വന്നപ്പോൾ കൂരുണ്ട് 18,000 ഫീറ്റ് ഹൈറ്റിൽ, ഏകദേശം -20 ഡിഗ്രീസ് ടെമ്പറേച്ചർ, -20. ഫ്രിഡ്ജ് പോലും -4 വരെയൊക്കെ ഉണ്ടാകും. നമുക്ക് ഈ തണുത്ത പാലിൻ്റെ കുപ്പിതോ അല്ലെങ്കിൽ ഐസോ കൈ വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിന് മീതെ നമുക്ക് കുടിക്കാം, 5 മിനിറ്റല്ല 1 മിനിറ്റിന് മീതെ കുടിക്കാൻ പറ്റില്ല. മേലെ പാകിസ്ഥാൻകാർ അവരുടെ കയ്യിൽ ഫോറിൻ തോക്കുകൾ തുരുതര വെടി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ തീരുമാനിച്ചു എല്ലാവരും കൂടെ കയറി പോയി നിന്നാൽ ശബ്ദം കേൾക്കും, എല്ലാവരും അറിയും. അപ്പോൾ എല്ലാവരെയും കൊണ്ടുവരും, അതിന് പകരം ഒരാൾ ആരെങ്കിലും ഒരാൾ പതുക്കെ തള്ളിപ്പിടിച്ച് മണ്ണും ഒക്കെ വെച്ച് പിടിച്ച് എങ്ങാനും കയറിപ്പെട്ടാൽ ഒരു 5% ചാൻസോ കയറിപ്പെട്ടാൽ ഇയാൾ അവിടെ നിന്ന് കയറോ എന്തെങ്കിലും എറിഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് മറ്റുള്ളവർക്ക് കയറി പോവാം. അങ്ങനെ കയറി പോയി, അങ്ങനെയൊക്കെ വഴിയുള്ളൂ. അപ്പോൾ ആരും പോകും, 100% മരണം ഉറപ്പാണ്, 100% ഡെത്ത്. കാരണം ഓൾ ഫാക്ടേഴ്സ് ആർ അഗെയിൻസ്റ്റ് ഹിം. അപ്പോൾ ഹൂ ഈസ് ദാറ്റ് ഫെലോ? ദാറ്റ് ഈസ് വേർ എ സോൾജർ ബിക്കംസ് എ സോൾജർ ആൻഡ് വി ആർ ഓൾ ബിക്കം നോർമൽ ഹ്യൂമൻ ബീയിങ്. അപ്പോൾ സെക്രട്ടറി യാദവ് വാസ് നോട്ട് എൻ ഓപ്ഷൻ അറ്റ് ഓൾ. കാരണം ഐ ദ ജൂനിയർ മോസ്റ്റ്, നോട്ട് ഈവൻ 20. അപ്പൊ അതിനെ സീനിയറായിട്ടുള്ള 25-30 വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, റിസ്ക് എടുക്കാൻ പറ്റില്ല. വെറുതെ ചാവാനാണ് പോണെങ്കിൽ ആർക്കാണെങ്കിൽ പോയായിരുന്നു, പക്ഷേ ഇവിടെ ചാവാനല്ലല്ലോ പോകുന്നത്, അവിടെ ചെന്ന് പാകിസ്ഥാൻകാരനെ തട്ടിവിടണം. അയാൾ ടീനേജിന്റെ സ്വരത്തിൽ യാദവ് ചോദിച്ചെന്നാണ് ഇന്ന് ചരിത്രമായി മാറിയിരിക്കുന്നത്. അയാൾ ഹിന്ദിയിലാണെന്ന് വിളിച്ചത്, സർ ക്യാ യേ മൗക്ക ആ മുഖേ ദേ സക്തെ ഹേ ക്യാ, ഈ അവസരം എനിക്ക് തരാമോ? Can you give me this opportunity to be the first one to go there? Rest is history. അയാൾ കയറി പട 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 പടാന്ന് വഴിയുണ്ടായിരുന്നു. ഞാൻ അയാളെ ഒരു പ്രാവശ്യം കേരളത്തിലേക്ക് കൊണ്ടുവന്നുണ്ട്, അയാളുടെ കൂട്ടത്തിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. അയാളുടെ ഷർട്ട് ഊരി കഴിഞ്ഞാൽ വെറും ഈ ഇതൊക്കെ കാണണമല്ലേ, തുരുതുരാവട്ടാണ്. അത് കഴിഞ്ഞ് ഇയാൾ എങ്ങനെയോ മേലെ കയറി, അവിടെയുള്ള 2 പേരെ ഇയാൾ കൊന്നു. അത് കഴിഞ്ഞ് അവിടെ കയറ് താഴെ ഇയാൾ വെടി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് 10 പേര് മേലേക്ക് കയറി, അവിടെയുള്ള 12 പാകിസ്ഥാൻ സൈനികരെ കൊന്ന് അവിടെ നിന്ന് വലിച്ചെറിഞ്ഞ് നമ്മൾ പോയി ആ ടൈഗർ ഹില്ല് പിടിച്ചെടുത്തു. ഇനി ഈ ടൈഗർ ഹില്ല് അന്ന് യാദവ് കയറിയില്ലായിരുന്നെങ്കിൽ, ഇപ്പം യാദവ് നമ്മൾ കയറിയത്, ഈ ടൈഗർ ഹില്ല് നമ്മൾ റീക്യാപ്ചർ ചെയ്തിട്ടായിരുന്നെങ്കിൽ ആ കാർഗിൽ യുദ്ധം നമ്മൾ ജയിക്കില്ലായിരുന്നു. നിങ്ങൾക്കറിയില്ല, കാരണം നിങ്ങളുടെ ജയിക്കുന്നതിന് മുമ്പാണ് കാർഗിൽ യുദ്ധം നടന്നത്, സീനിയേഴ്സിന് അറിയാം. ഇന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൊട്ട് ആരാണെങ്കിലും നമ്മളെല്ലാവരുടെയും ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതാ കാർഗിൽ യുദ്ധത്തിൽ നമ്മൾ ജയിച്ചതിൻ്റെ ഒരു തൃപ്തിയാണ്. ആ
അതിൻ്റെ അഭിമാനത്തിലാണ്. കാരണം ആ യുദ്ധം ജയിച്ചതോടുകൂടി നമ്മുടെ എനിമയായിട്ടുള്ള പാകിസ്ഥാനിലെ എല്ലാ വശവും ഒഴിഞ്ഞു. അവർ പറഞ്ഞതൊക്കെ വിശ്വാസം അങ്ങനെയും അവർ ചെയ്തതൊക്കെ തെറ്റാണെന്നുള്ള ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെട്ടു. നമുക്ക് വേൾഡ് റാങ്കിങ്ങിൽ വേൾഡ് രാജ്യങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു സ്റ്റാൻഡ് 100 times മേലേക്ക് തിരിച്ചു ചെല്ലില്ല. യാതൊന്നും പോയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ടൈഗർ ഹില്ല് നമുക്ക് പിടിച്ചെടുക്കില്ലായിരുന്നു. ടൈഗർ ഹില്ല് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ കാർഗിൽ യുദ്ധത്തിൽ നമ്മൾ തോൽക്കുമായിരുന്നു. ഒരു യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ പൈസ ടോസ് ചെയ്യണ പോലെ നമ്മൾ ജയം ഉണ്ടാവാം തോൽവി ഉണ്ടാവാം. നമ്മൾ തോറ്റിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന ഇന്ത്യയൊന്നും ആയിരുന്നില്ല. നമ്മളെവിടെയൊക്കെ തലയിൽ തോർത്തും കൊണ്ടുകൊണ്ടിരുന്നേനെ. ഇതിൻ്റെ സീരിയസ്നെസ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇന്ന് ലോകരാജ്യങ്ങളുടെ ഇടയ്ക്ക് ഇന്ത്യ ഇന്ന് പാകിസ്ഥാൻ ആരും അല്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം ഇന്നെത്തി നിൽക്കുന്ന ഭാഗത്ത് അത് എഴുതിയ ഒരു മനുഷ്യനല്ലേ യോഗേന്ദ്ര സിംഗ് യാദവ്? അങ്ങനെയാണെങ്കിൽ യോഗേന്ദ്ര സിംഗ് യാദവിനെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾക്കറിയില്ല? ഇത് എനിക്കറിയില്ല. ഹി ഈസ് എ ഫെലോ അറ്റ് ദി ഏജ് ഓഫ് 19 and a half ഹാസ് റീറിട്ടൺ ദ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ. വൈ ആർ വി സ്റ്റിൽ ടീച്ചിങ് അൺനോൺ ഓൾഡ് പേഴ്സണാലിറ്റീസ് ഈവൻ നൗ? ഞാൻ അതിന് പേര് പറയുന്നില്ല. അവരൊക്കെ ഹിസ്റ്ററി എഴുതി അവർ കഴിഞ്ഞു അതൊക്കെ പോയി. ഹിസ്റ്ററി ഒന്നും പഠിപ്പിക്കണ്ട. ഇങ്ങനെയൊരു വ്യക്തി നമ്മുടെ ലൈഫിൽ, ഞാൻ കുട്ടികളോട് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ വല്ല പൂജാമുറിയോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിലും ഇഷ്ടംപോലെ ദൈവങ്ങളുടെ ഫോട്ടോ വെച്ചോളൂ. ഈ യോഗേന്ദ്ര സിംഗ് യാദവിന്റെ പടം എന്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിലില്ല? അയാളൊക്കെ നിങ്ങൾക്ക് കൂടി കൂടിയിട്ടല്ല. ഇന്ത്യ എന്ന രാജ്യമാണ് തേങ്ങാക്കൊല. എന്ത് രാജ്യം? ആ രാജ്യം ഇന്നത്തെ നിലയ്ക്ക് എത്തിപ്പിടിപ്പിച്ചതിന് വളരെ വലിയ പങ്ക് വഹിച്ച ആ 19 വയസ്സുകാരനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ട് പോലുമില്ല. ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല, ഞാൻ പറയുന്നത് വേറെ. എന്ത് ദേശഭക്തിയാണ് പറയുന്നത്? ഈ ഓഗസ്റ്റ് 15 നമ്മുടെ സ്കൂളിലോ അമൃതബാനിലോ പോയിട്ട് ഒരു ചെറിയ പ്ലാസ്റ്റിക് കൂടി കയറ്റിയോണ്ട് ആയോ നമ്മുടെ ദേശസ്നേഹം? ഡോണ്ട് യു തിങ്ക്? നമ്മളൊരു 10 mark കൂടുതൽ വാങ്ങാൻ പഠിപ്പിച്ച ഒരു ടീച്ചർ നമ്മൾ ഓർക്കുന്നുണ്ട്. അതില് 4 പേർക്ക് പരമ്പേറ്റിട്ട് ഞാൻ ഇങ്ങനത്തെ ഓരോ പിള്ളേരുടെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ സമയവും കഴിയും. പക്ഷെ അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എനിക്ക് മനസ്സിലാകുന്നില്ല, വേർ ആർ വി ഗോയിങ് റോങ്? ഹു ഈസ് ഗോയിങ് റോങ്? ഈസ് ഇറ്റ് യു? ഈസ് ഇറ്റ് ദ പീപ്പിൾ ലൈക്ക് മീ ഹു ആർ ടീച്ചിങ് യു? എവിടെയോ എന്തോ അയാൾ എന്താ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോ ഇത്ര കഥ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോ ഇയാളുടെ മുഴുവൻ കഥ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരയിട്ടില്ലേ? അയാളുടെ ഹാർട്ടിലേക്ക് ഒരു ഉണ്ടാകുന്നു എന്നാണ് ഇപ്പം. ആൻഡ് ഹി ഹാഡ് എ 5 rupee coin പിന്നെ സ്വർണ്ണം. അതിൽ തട്ടി ഡിഫ്ലക്ട് ചെയ്ത് പോയതുകൊണ്ടാണ് അയാൾ മരിക്കാതെ ഇരിക്കുന്നത്. അയാളിപ്പോ റിട്ടയർ ചെയ്തു. ഇന്ന് ജലന്ധറിലുണ്ട്. ഞാൻ രാവിലെ 8 o'clock ആദ്യം അയാളാണ് എടുത്തത്. ഞങ്ങളൊരു 5 minute നേരത്തേക്ക് പഴയ കാര്യങ്ങളൊക്കെ പുറത്തെടുത്തു. അതുകൂടാതെ ഒരു സഞ്ജയ് കുമാർ, അത് കഴിഞ്ഞൊരു ക്യാപ്റ്റൻ മനോജ് പാണ്ഡെ ആൻഡ് വിക്രം അല്ലല്ല ഞാൻ പറയാം. ആ അപ്പൊ ഈ 4 പേര് പരമ്പര ചക്ര തേടിയിട്ട് അവരൊക്കെ ഈ മനോജ് പാണ്ഡെ മറ്റേ ക്യാപ്റ്റനും അല്ലെ പേര് ഞാൻ പുറത്ത് പറയാം. അവര് 2 പേരും മരിച്ചിട്ടാണ്. നിങ്ങൾ പരമ്പരക്കാരെ കുറിച്ച് അറിയോ? ആകെക്കൂടി 21 പേർക്കാണ് ആഫ്റ്റർ 1947 ഇന്ത്യ പരമ്പരക്കാരം കൊടുത്തിരിക്കുന്നത്. ഭാരതത്തിലെ ഏറ്റവും വലുത് 54 പേർ കഴിയും. അതിൽ ഏറ്റവും യങ്ങസ്റ്റ് പരമ്പരക്കാര നേതാവായി കിട്ടിയ ആളാണ് ഈ യോഗേന്ദ്ര സിംഗ് യാദവ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് അതിൻ്റെ പഠിപ്പൊക്കെ ഒരു സ്ഥലത്തിലേക്ക് മാറ്റിവെക്കും. ഒരു കാര്യത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ സക്സസ് ആവും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. എല്ലാവർക്കും പോവാം, ഇന്ന സ്ഥലത്തേക്ക് പോവാം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും നമ്മളൊരു ടാസ്കിലേക്ക് പോകുമ്പോൾ സക്സസ്സും ആവാം, ചിലപ്പോൾ ഫെയിലിയറും ആവാം. ഫെയിലിയറായി കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടി വരും. നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വരാനുള്ളതിനെ പകുതിയാവും. പോയാൽ സക്സസിന്റെ റേറ്റ് കുറയും തോറും പോവാനുള്ള ആൾക്കാരുടെ എണ്ണം കുറയും. പക്ഷേ പോയാൽ അത് 100% ഫെയിലിയർ ആവുന്നു.
ആ ഫെയിലിയർ മേ റിസൾട്ട് ഇൻ യുവർ ഓൺ ഡെത്ത്. നമ്മുടെ മരണം വരെ സംഭവിക്കാമെന്ന് ഉറപ്പുണ്ടായിട്ടും മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് പറഞ്ഞു വരുന്ന കാര്യങ്ങളാണ് ഈ പരമ്പീർ ചക്രം പോലെയുള്ള സാധനങ്ങൾ. അല്ലാതെ ആ പോയി നോക്കാൻ പോയി പരമ്പീർ ചക്രം കിട്ടുവാണെങ്കിൽ ഞാൻ വായിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. 100% ഡെത്ത്, 100% ഡെഫീറ്റ്. എന്നിട്ടും പിന്നെ നമ്മളിങ്ങനെ ഷട്ടിൽ എടുക്കണമെങ്കിൽ അല്ലല്ലോ, നമ്മളിങ്ങനെ യുദ്ധത്തിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പം ഞങ്ങൾ മൂന്ന് പേര് തന്നെ പട്ടാളക്കാരായിട്ടില്ല, നിങ്ങൾ എനിമീസാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട അഖില ടീച്ചർ എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അഖില ടീച്ചർ നേരെ കിടക്കുന്ന താഴെ ഞാൻ ഇതുവരെ വർത്തമാനം പറഞ്ഞിരുന്ന ആളില്ല. എനിക്ക് മുന്നോട്ടും വേണം, ടീച്ചറുടെ ഉള്ളിൽ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ടീച്ചർ ആയിരിക്കും വേണം. അപ്പോൾ വൈസ് പ്രിൻസിപ്പൽ മാഡം ഇവരൊന്ന് നോക്കിക്കോളൂ കേട്ടോ, ഞാൻ അപ്പുറത്തേക്ക് കോട്ടയത്ത് പറയാൻ വിട്ടേ എന്ന് നമ്മൾ നോക്കിയിട്ട് ദേ കിടക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം ആൾക്കാർ നമ്മുടെ മുമ്പിൽ പെടഞ്ഞ് വീഴുമ്പോൾ അതും കണ്ടുകൊണ്ട് ആ ഡെഡ് ബോഡി കാലുകൊണ്ട് ക്രോസ് ചെയ്ത് മുന്നിൽ പോയിട്ട് ഇവിടെ അമ്മയ്ക്കോ അച്ഛനോ ചുമയാണെന്ന് കേട്ടത് കൊണ്ട് ഈ കൊച്ചു മൂഡ് ഓഫാണ്. നമ്മുടെ സ്വന്തം സഹോദരൻ അങ്ങനെയൊക്കെയാണ് പട്ടാളം സഹോദരന്മാരെ പോലെയാണ് ഇവരുടെ ഡെഡ് ബോഡി കണ്ടുകൊണ്ട് അത് ക്രോസ് ചെയ്തുകൊണ്ട് അത് മുന്നിലോട്ട് പോയി. എന്താ കാരണം എന്ന് അറിയുമോ, ആ ഒരു ലക്ഷ്യബോധം. ഇപ്പൊ ഞാൻ പറയട്ടെ, അല്ല ടീച്ചർ എന്റെ അമ്മയാണെന്ന് വിളിക്കുള്ളൂ. നിങ്ങളാണെങ്കിൽ അമ്മ അല്ല ടീച്ചറെ കല്ലെറിയാൻ നിൽക്കുവാണ്. ഞാൻ എന്റെ അമ്മയായിട്ടുള്ള അവരുടെ മുമ്പിൽ പോയിട്ട് ഞാനിങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് എന്റെ ഉള്ളിൽ ഒരു തുള്ളി പോലും ശ്വാസം ഉണ്ടെങ്കിൽ ഒരു കല്ലിൽ പോലും എന്റെ അമ്മയുടെ കയ്യിലേക്ക് ഉള്ളാൻ ഞാൻ നന്നായിട്ടില്ല. അപ്പൊ ഇന്ത്യ മഹാരാജ് എന്ന് പറയുന്നത് നമ്മുടെ അമ്മയല്ലേ? അങ്ങനെയാണോ നമ്മൾ പറയാറ്, മദർ ഇന്ത്യ എന്നൊക്കെയാണല്ലോ പറയാറ്. അങ്ങനെയാണോ ആ അമ്മയുടെ കയ്യിലാണ്. ഞാൻ അവിടെ നിന്ന് മാറിയാൽ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വഴിയുണ്ട് പോയി കൊള്ളാൻ കൂടെ എന്റെ അമ്മയുടെ കയ്യില ഞാൻ സംഭവിക്കുന്നത്. ആ ഒരു ഫീലിംഗ് ആണ്, കാരണം ഞാൻ ഇവിടെ നിന്ന് മാറിയാൽ മൈ മദർ വിൽ ഡൈ. നിങ്ങൾ ഇന്ത്യയുടെ മാപ്പ് കണ്ടിട്ടില്ല? ഈ മാപ്പ് എന്ന് പറഞ്ഞ് നിങ്ങൾ ട്രെയിനിലോ ബസ്സിലോ ഹെലികോപ്റ്ററിലോ പോയി നോക്കിയാൽ ആരെങ്കിലും ഈ ചോക്കിന്റെ പൊടി കൊണ്ട് ഇങ്ങനെ വല്ല ലൈനൊക്കെ ഉണ്ടോ? അപ്പൊ പിന്നെ എന്തുട്ടാണ് ഈ മാപ്പ്? എന്താണ് ഈ മാപ്പ് എന്ന് വെച്ചാൽ ഞാൻ എന്റെ പട്ടാളത്തിന്റെ രീതിയിൽ പറയാം. ഈ മാപ്പ് എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ബോർഡറിൽ രാത്രിയും പകലും ഉറക്കമില്ലാതെ നിൽക്കുന്ന പട്ടാളക്കാരുടെ തല കൂട്ടി യോജിപ്പിക്കുന്ന ഒരു രേഖയാണ് മാപ്പ്. എന്താ കാരണം അറിയോ? ആ പട്ടാളക്കാരൻ നാലടി പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ മാപ്പ് നാലടി പിന്നിലേക്കാണ്. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് പാകിസ്ഥാനിൽ ഇപ്പോഴും കാശ്മീർ എന്നൊക്കെ പറയാം. അന്നൊരു കാലത്ത് കാശ്മീരായിരുന്നു, ഇന്നവിടെ നമ്മുടെ സൈന്യമില്ല, അപ്പോഴേക്കും ഇത് പാകിസ്ഥാൻകാരൻ്റെയായി. അതുപോലെ വേറൊരു മഹത്തായിട്ടുള്ള തൊഴിലുണ്ട്, നമ്മളീ ഓഗസ്റ്റ് 15-നൊക്കെ കഴിക്കുന്ന ദേശീയ പതാക അതിങ്ങനെ കാട്ടത്ത് കിടന്ന് പറക്കണമെന്ന് ഞാൻ എന്ത് രസം. ആ മഹാൻ പറഞ്ഞത്, ഒരു ജനറലാണ് പറഞ്ഞത്, ഈ കൊടി ഇവിടെ പറക്കുന്നത് ഇവിടെ വീശുന്ന കാറ്റിന്റെ ശക്തിയിലല്ല വീശുന്നത്, ആ കൊടി അത്ര ഉയരത്തില് നിലനിർത്താൻ സഹായിക്കാൻ വേണ്ടി മരണമടഞ്ഞ അനേകം ആയിരം പട്ടാളക്കാരുടെ ലാസ്റ്റ് ശ്വാസോച്ഛ്വാസം ആ ശ്വാസത്തിന്റെ തരത്തിലാണ് കൊടി. ഈ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞാൽ ഗാന്ധി നെഹ്റുവൊക്കെ സ്വാതന്ത്ര്യം വാങ്ങിച്ചതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. സ്വാതന്ത്ര്യം കിട്ടുന്നത് വലിയ കുഴപ്പമില്ല, ഒന്ന് വലിയ ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഈ കിട്ടിയ സ്വാതന്ത്ര്യം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുകൊണ്ടെങ്കിൽ അതിന് സ്ട്രോങ് ആയിട്ടുള്ള വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു മിലിറ്ററിയുടെ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യം നിലനിൽക്കില്ല. കാരണം ശത്രുക്കളെ നമ്മൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വി ഹാവ് ബോർഡർ ഓഫ് ഓൾമോസ്റ്റ് 3,500 kilometers. അപ്പൊ ഇതൊക്കെ കാത്തുകൊണ്ടിരിക്കുക. അതും സിയാച്ചിൻ പോലെയുള്ള സ്ഥലം, ഞാൻ സിയാച്ചിനൊക്കെ ഉണ്ടായിട്ടുണ്ട്, അവിടെയൊക്കെ എന്നും -40 degree ടെമ്പറേച്ചറാണ്. അവിടെ എന്തിനാണ് സാറേ? അതിന് നിങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ ശമ്പളം കിട്ടുന്നില്ലേ? നിങ്ങളെന്തായാലും മരണപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ആനുകൂല്യങ്ങൾ കിട്ടത്തില്ലേ? ശരിയാണ്, ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ട്, അത് വേറെ പലർക്കും കിട്ടുന്നുണ്ട്. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, പോയതിൻ്റെ ഇടയ്ക്ക് അപകടം സംഭവിച്ച് മരിക്കുക എന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്. പക്ഷേ മരണം ഏകദേശം ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ പോയി നിൽക്കാന്ന് പറഞ്ഞാൽ അത് വേറൊരു കാര്യമെന്ന് പറയും. അവിടെയാണ് ഈ കമ്മിറ്റ്മെന്റ്, ദേശഭക്തി എന്നൊക്കെ പറഞ്ഞത് ഒരു ഓഗസ്റ്റ് 15-നോ ജനുവരി 26-നോ ഒരു കൊടി കയറ്റിയത് കൊണ്ടോ ഒരു മിഠായി കഴിച്ചത് കൊണ്ടോ അന്ന്
അവധിയായിട്ട് തിരിച്ചു വന്നതുകൊണ്ടുള്ള ദേശഭക്തി അല്ല വേണ്ടത്. ദേശഭക്തി എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ സ്വന്തം അമ്മയായിട്ട് കാണാനുള്ള കഴിവ്. ഞാൻ പറയട്ടെ, നമ്മുടെ റോഡിലൊക്കെ പല ആൾക്കാരും കാറ് തുപ്പാറുണ്ട്, പ്ലാസ്റ്റിക് വലിച്ചെറിയും, പഴം കഴിച്ചിട്ട് അത് ബസ്സിൽ വലിച്ചെറിയും. ഇനി ഒരു നിമിഷം കണ്ണടച്ചിട്ട് അത് എൻ്റെ അമ്മയാണ് വിചാരിക്കും. എന്റെ കൈ ഇവിടുന്ന് ഞാൻ അടുക്കായി കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് എന്റെ അമ്മയുടെ സാരിയിൽ തുടക്കും ഇല്ലല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ നമ്മുടെ അമ്മ എന്ന് വിളിക്കുന്ന ഇന്ത്യയുടെ ആ ദേശം എന്തിനേക്ക് എന്തിനും തുപ്പണം, എന്തിനാ ഈ സാധനങ്ങളൊക്കെ കളയണം, നിങ്ങളുടെ കാര്യമല്ല ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ എവിടെയോ ഡിസ്കണക്ട് ഉണ്ട്. നമ്മളിങ്ങനെ പറയുന്നുണ്ട് മാതൃരാജ്യം ദേശസ്നേഹത്തിന് പറയുന്നുണ്ട്, അതൊക്കെ വെറുതും നിങ്ങളുടെ വിചാരം. ഇതൊക്കെ ഇങ്ങനെ ഫ്രീ കിട്ടിയിരിക്കുകയാണ്, എന്ത് വേണമെങ്കിൽ പറയാം. പിന്നെ സ്വാതന്ത്ര്യം മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. സീനിയർ ക്ലാസ്സുകാരെ പ്രത്യേകിച്ചിരിക്കണം. ഈ സ്വാതന്ത്ര്യം മാത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നിവാസം ചെയ്യാനുള്ളതല്ല സ്വാതന്ത്ര്യം. നമുക്ക് എന്ത് വേണമെങ്കിൽ വിളിച്ച് പറയാം, എന്ത് ഡ്രസ്സ് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിൽ പോവാം. എന്റെ കാര്യം എനിക്ക് എന്റെ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയാം, മറ്റുള്ളവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ സ്വാതന്ത്ര്യം. അത് തരം താഴ്ത്തിക്കൊണ്ട് അത് ഇല്ലാതാക്കിക്കൊണ്ട് ഉള്ള സ്വാതന്ത്ര്യം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഇന്ന് കാണുന്ന എന്താണെന്നറിയോ, ഈ മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ നടക്കുന്ന പല മറ്റേത് പറഞ്ഞു ഞാൻ പറഞ്ഞതാണ് ശരി എന്ന് മാത്രമല്ല, നീ പറഞ്ഞുകൊണ്ട് തെറ്റാണെന്ന് കൂടി വിശ്വസിക്കുമ്പോൾ നമ്മള് എന്താ പറയണേ, ആ ഇപ്പൊ ടീച്ചർ തന്നെ പറഞ്ഞ പോലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഈ പഠിപ്പിന്റെ അപ്പുറത്തേക്ക്. നിങ്ങൾ ഈ പഠിപ്പിലെ എ പ്ലസ് നല്ലതാണ് എന്ന് പറയുന്നില്ല, പക്ഷെ ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ കുറെ എ പ്ലസ്സുകൾ ഉണ്ട്. ഞാൻ പറയാം സമയം പഠിപ്പിൽ മുഴുവൻ എ പ്ലസ് ആയിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ എ പ്ലസ് പോയിട്ട് എ ആയാൽ പോലും വലിയ ഗുണമില്ല. നേരെ മറിച്ച് ഞാൻ പറയാൻ പോകുന്ന ആ കാര്യങ്ങളൊക്കെ എ പ്ലസ് ആയിട്ട് പഠിപ്പിൽ നിങ്ങൾക്ക് സി കിട്ടിയാലും നിങ്ങളെ കൊണ്ട് രാജ്യത്തിന് എന്തെങ്കിലും നേടാനുണ്ട്. അപ്പൊ അതുകൊണ്ട് എ പ്ലസും പഠിപ്പും എല്ലാം ഭയങ്കര അറിവായി, പക്ഷേ ബേസിക് കാര്യങ്ങളൊക്കെ സ്റ്റാർ ക്വാളിറ്റീസ് എന്ന് പറയും, ആ ക്വാളിറ്റീസിനൊക്കെ നിങ്ങൾ മോശമാണെങ്കിൽ യു വിൽ ബിക്കം എ ഡേഞ്ചറസ് സ്പീഷീസ്. കാരണം നിങ്ങൾക്ക് അറിവുണ്ട്, കയ്യിലൊരു കത്തിയുണ്ട്, അത് പച്ചക്കറി കുറയ്ക്കുന്നതിന് വേറെ ആരെങ്കിലും ഭയങ്കര കുത്താനാണ് നിങ്ങൾക്ക് തോന്നണതെങ്കിൽ, അത് ചെയ്യാൻ പറ്റില്ല, അത് തോന്നണതെങ്കിൽ എവിടെയോ കുഴപ്പം. അപ്പൊ നിങ്ങൾ ഈ പഠിച്ചു വന്ന് പുറത്തേക്ക് വരുമ്പോൾ എന്റെ ഫസ്റ്റ് അഡ്വൈസ് ടു യു ഈസ് ദാറ്റ് അവനവന്റെ കാര്യങ്ങൾ, അവനവന്റെ ചുറ്റുമുള്ള അച്ഛനമ്മ ചേട്ടനിയൻ എന്നുള്ള ആൾക്കാരുടെ അപ്പുറത്തേക്കും കടന്നു ചിന്തിച്ച് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഡോണ്ട് കോൾ യുവർസെൽഫ് ആസ് എ ഹ്യൂമൻ ബീയിങ്. കാരണം എവരിബഡി ആർ നോട്ട് ആസ് പ്രിവിലേജ്ഡ് ടു ഹാവ് എഡ്യൂക്കേഷൻ ഇൻ എ ഗുഡ് സ്കൂൾ ലൈക്ക് ഭാരതീയ വിദ്യാഭ്യാസം. എല്ലാവർക്കും അതിനുള്ള പ്രിവിലേജൊന്നുമില്ല. അപ്പൊ ഹൗ പ്രിവിലേജ്ഡ് ആർ, ഇങ്ങനെ നല്ലൊരു സ്കൂളിൽ നിങ്ങൾക്ക് അന്വേഷണമൊക്കെ എടുത്ത് തന്ന് ഇതുപോലൊരു ഓഡിറ്റോറിയത്തിലൊക്കെ നിർത്തി ഇവരെ കൊണ്ടൊക്കെ പഠിപ്പിച്ചിട്ട് എന്താ എന്താണ് വാട്ട് ഇസ് നെക്സ്റ്റ്. നമ്മുടെ ഇന്നലെ രാഷ്ട്രപതിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട മാഡം ദ്രൗപദി മുർമുവിന്റെ കഥ കേരളങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവരെ ഏത് ഭാരതീയ വിദ്യാഭ്യാസം പഠിച്ചാന്ന് എനിക്കറിയില്ല. അവരേതോ നാടൻ ഗ്രാമത്തില് വിളക്കൊന്നുമില്ലാത്ത തരത്തിൽ പഠിച്ചെന്നാണ് ഞാൻ കേട്ടത്. അതുപോലൊരു സ്കൂളിൽ പഠിപ്പിക്കുകയും ചെയ്യും. അവരായില്ലേ, നമ്മുടെ പ്രസിഡന്റായില്ലേ. അപ്പൊ അതുകൊണ്ട് എവിടേക്കോ അവർക്ക് കറക്റ്റായിട്ടുള്ള ഡയറക്ഷൻ കിട്ടിയിട്ടുണ്ട്. കാര്യങ്ങൾ ഗംഭീരമായിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ. സെൽഫ് ഡിസിപ്ലിൻ, ആത്മാർത്ഥത, നുണ പറയുക, അതിപ്പോ നുണ പറയാന്നുള്ളവർ പറഞ്ഞു അത് എന്ത് തെറ്റ്, വാട്ട് ഇസ് റോങ്. നമ്മളിവിടെ ഇരിക്കുവാണ്, അമ്മ വിളിക്കുവാണ്, എവിടെയാണ്, ഞാൻ സ്കൂളിലാണ്, എവിടെ സിനിമ തിയേറ്ററുണ്ടെന്ന് പറയുന്നത്, ഇറ്റ്സ് പെർഫെക്ട്ലി ഓൾ റൈറ്റ്. അങ്ങനെ പറയുന്നതിന് തെറ്റില്ല എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു സംഭവം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനിവിടെ പറഞ്ഞതാണ്, ഈ നിങ്ങളുടെ മറ്റേ ഭാരതീയ വിദ്യാഭ്യാസ സ്കൂളിൻ്റെ അടുത്ത് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഈ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, ഈ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവര്. അവർക്ക് ആരും ഇല്ല, അപ്പൊ ഇവര് ചെന്നിട്ട് അവർക്ക് ചെറിയ അസിസ്റ്റൻസ് കൊടുക്കും. അപ്പൊ ഞാൻ അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോൾ വന്നു, ശ്രദ്ധിക്കുകയായിരുന്നു, ഒരു കോൾ വന്നു, ഞങ്ങൾ ഇങ്ങനെ ഒരു കല്യാണത്തിന് ഒഴിച്ചു വിടാൻ പറ്റാത്ത കല്യാണത്തിന് പോവാണ്, വയസ്സായിട്ടുള്ള അമ്മ ബെഡ്റൂമിലാണ്, ഞങ്ങൾ വീട് തുറന്നിട്ടേക്ക് പോവാം. എനിക്കല്ല ഉള്ളതും പലയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെന്ന് രാവിലത്തെ ഉച്ചത്തെ മരുന്നെന്ന് പറഞ്ഞേക്കാം, വളരെ താങ്ക്ഫുൾ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരെന്നെ വിളിച്ചു, സാറേ ആ ഭാഗത്തുനിന്ന് പ്രവർത്തനത്തിൽ പോകുന്നുണ്ട് സാറ് ഫ്രീ ആണെങ്കിൽ, ഞാനിന്ന് സർവീസിലുള്ള സമയം
അവിടെ ചെന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഡോറൊക്കെ തുറന്നിട്ടുണ്ടാവും, ഒന്ന് തള്ളിയാതെ തുറന്നു മരുന്ന് അടുത്തെടുത്ത് വെച്ചിട്ടുണ്ടാവും മരുന്നെടുത്ത് കൊടുക്കാൻ. ഞങ്ങൾ ചെന്ന് ഞാനാ ബില്ലേറെ ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ ഡോറ് ഉഴുന്ന് കൂട്ടിയിട്ടേക്ക്. അപ്പൊ ഈ കിടപ്പ് രോഗിയായിട്ടുള്ള അമ്മച്ചി കിടക്കുന്ന വീട് ആരും ഉഴുന്ന് കൂട്ടി ബെല്ലടിക്കും. രണ്ടാമത്തെ പ്രാവശ്യം ബെല്ലടിക്കുമ്പോൾ പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി 19 വയസ്സുണ്ടായി. ആ പെൺകുട്ടി വന്നിട്ട് ഡോറ് തുറന്ന് നിങ്ങൾ ആരാലും ഉള്ളതായി കണ്ടിരിക്കാതെ കിടന്ന ഭാഗത്തുള്ള റൂമിലേക്ക് പോയി. അപ്പൊ മറ്റുള്ളവരൊക്കെ ആ റൂമിലേക്ക് പോയിട്ട് ഈ അമ്മച്ചി എവിടെ കിടക്കണമെന്ന് നോക്കണം. അപ്പൊ ഞാനാണ് ചോദിച്ചത് മോളെ ഈ അമ്മച്ചി എവിടെ കിടക്കുന്നത്. അപ്പുറത്തെ മുറിയില്ല, ഈ കുട്ടി എപ്പോഴേക്കും ഇരുന്നു എന്തോ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ അത് മോളുടെ അല്ല, എന്റെ മുത്തശ്ശിയാണ്, ഗ്രാൻഡ് മദർ ആണ്, എന്റെ ഗ്രാൻഡ് മദർ ആണ്. അപ്പൊ ഞാൻ സർപ്രൈസ് ആയി പോയി, മോള് ഇവിടെ ഇരിക്കുമ്പോൾ എന്തിനാണ് തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് മരുന്ന് തരാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ ആ കുട്ടി എന്നോട് പറഞ്ഞത് അത് നിങ്ങളോട് പറഞ്ഞിട്ടോട് പോയി ചോദിക്കാൻ. അപ്പൊ അമ്മ മുത്തശ്ശിക്ക് എന്നാ കുഴപ്പം, എന്നാ അസുഖം, ആ മരുന്ന് എവിടെ എഗെയിൻ ആ കുട്ടി പറഞ്ഞത് അറിയില്ല. അമ്മയല്ലേ ഫോൺ വിളിച്ച്, അമ്മയുടെ ഫോൺ വിളിച്ച്. അപ്പൊ ഇവര് അപ്പുറത്തെ റൂമിൽ പോയി ആ മുത്തശ്ശിക്ക് വേണ്ട മരുന്നൊക്കെ അവിടെ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. ഞാൻ ഞെട്ടിപ്പോയി. നല്ല സ്കൂളിലുള്ള വിദ്യാഭ്യാസം കിട്ടിയതായിരിക്കും, കാരണം കാണാൻ പഠിക്കുകയാണ്, എന്തോ പുസ്തകങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ആ കുട്ടിക്ക് എല്ലാ എ പ്ലസും കിട്ടിയിട്ടുണ്ട് എല്ലാവരും, അത് കിട്ടരുതേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ അറിയുന്നത്. ആ കുട്ടി നിങ്ങളിൽ ഒരു കുട്ടിയാണെങ്കിൽ ക്യാൻ ഇമാജിൻ, സ്വന്തം മുത്തശ്ശി കിടക്കുമ്പോൾ അതിൻ്റെ ആ കുട്ടിയുടെ മീതെ കോൺഫിഡൻസ് ഇല്ലാതെയാണ് ആ കുട്ടിയുടെ അച്ഛനമ്മമാരെ അവിടെ തന്നിട്ടുള്ളത്. ഈ കുട്ടിയോട് മരുന്ന് കൊടുക്കാൻ പറഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന അറിയോ, മരുന്നൊന്നും കൊടുക്കൂല, അച്ഛനമ്മ വരുമ്പോൾ കൊടുത്തു എന്ന് നോണ പറയും. അങ്ങനെയുള്ള മുത്തശ്ശിക്ക് എന്താ സൂക്കേടെന്ന് ആ കുട്ടിക്ക് അറിയില്ല. ഞാൻ ആ കുട്ടിയോട് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞപ്പോടെ, ഞാൻ സർവീസിലുള്ള ഒരു ആർമി ഓഫീസറാണ്, എൻ്റെ അടുത്ത് ഒരു പിസ്റ്റലുണ്ട്, അത് രാമനാഥപുരം പോലീസ് സ്റ്റേഷനിൽ വെച്ചേക്കാണ്, ഇങ്ങനെയുള്ളൊരു കേസ് ഒക്കെ എടുത്ത് പറഞ്ഞാൽ ഞാനത് കൊണ്ടുവന്നതിന് ഈ ഭൂമിക്ക് ഒരു 50 കിലോ ഭാരം കൊടുത്തു. കാരണം ഇതൊക്കെ ജീവിച്ചിരുന്നത് എന്ത് കാര്യം, എന്നോട് എനിക്ക് രണ്ടാണ്, എന്നോട് എന്റെ കമാൻഡറെ എനിക്ക് പറഞ്ഞു പത്മനാഭം രണ്ട് പിള്ളേരുടെ ഒരെണ്ണയെങ്കിലും പൊട്ടനായിട്ട് വളർന്നതാണോ, വയസ്സായിട്ട് ശ്വാസം കിട്ടുമ്പോൾ ഇൻഹേലർ എടുത്തു തരാൻ അവനെ ഉണ്ടാവും, മറ്റേക്ക് അമേരിക്കയിലേക്കൊക്കെ പോകും, വിളിച്ചു കഴിഞ്ഞാൽ ഒരാൾ വരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്താണ് നിങ്ങൾ വളർന്നു വരുന്നത്. നിങ്ങൾ ഇവിടെ വളർത്തിയ അച്ഛനമ്മയ്ക്ക് നമ്മുടെ രാജ്യത്തേക്ക് അതിനൊന്നും ഇല്ലാതെ നിങ്ങൾ സ്വന്തം പഠിക്കും നല്ലതാണ്. എന്ത് സംഭവിക്കും, എ പ്ലസ് ഒക്കെ വാങ്ങും, വലിയ ആളാവും, വലിയ ശമ്പളമുള്ള ജോലി കിട്ടും, അതുപോലെ ജോലിയുള്ള അതുപോലെ ശമ്പളമുള്ള ഒരാളെ കല്യാണം കഴിക്കും, അടുത്തത് മക്കളുണ്ടാവും, ദെൻ നല്ലൊരു വീട് വയ്ക്കും, ദെന്ത് ദെൻ മക്കൾ വരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയാൽ നിങ്ങൾ ആ ഗ്രൂപ്പിൽ വിട്ടുപോയി. ഇതിന്റെ അപ്പുറത്തേക്ക് വലിയൊരു സമൂഹം കിടപ്പുണ്ട്. ഇവർക്ക് സ്കൂളിൽ പോകാനോ എഴുതി നിൽക്കാനോ പൈസയോ അതോ ഇതോ ഒന്നുമില്ലാത്ത വലിയൊരു സമൂഹം കാത്തിരിപ്പുണ്ട്. ആ ആൾക്കാരൊക്കെ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് മോളെ എനിക്കൊരു 10 രൂപതാ, മോനെ 10 രൂപതാന്ന് പറയാൻ പോലും ഹെൽത്ത് ഇല്ലാത്ത ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സഹായം ചെയ്യണമെങ്കിൽ പൈസയൊന്നും കൊടുക്കണ്ട, ഒരു പുഞ്ചിരി എന്താ കേട്ടാ സുഖമാണ്, കയ്യിലിരിക്കുന്നൊരു വെള്ളം ഒരാൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഞാൻ രാജസ്ഥാനിലുള്ളപ്പോ ഒരു വീട്ടില്, രാജസ്ഥാനിലൊക്കെ 48-50 ഡിഗ്രി ചൂടാണ്, വെള്ളം ഇല്ല, അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് വഴി ഒഴിക്കാൻ നിന്നപ്പോൾ ഇരിക്കൂന്ന് പറഞ്ഞു, ഞാൻ യൂണിഫോമിലായിരുന്നില്ല, ഇരിക്കൂന്ന് പറഞ്ഞിട്ട് അടുത്ത ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഇത്രയും കൂടുതൽ കുടത്തിൽ മിനിമം ഒരു 1.5 ലിറ്റർ വെള്ളം കാണും. ആ വെള്ളം എനിക്ക് തന്നു, ചൂടൊക്കെ വെള്ളം ആര് കൊടുത്താലും കുടിച്ചു. കുടിച്ചിട്ട് അവരെ ചോദിക്കുക, സാറ് എന്താ കണ്ടു കയറിയത്, എന്താ വേണ്ടത്, അപ്പൊ ഇന്ന സ്ഥലത്തേക്കുള്ള വഴി, ഇവിടെ 4 കിലോമീറ്റർ പോകും, വലുത്തോ പോകും, ഇതൊക്കെ. ഞാൻ ആലോചിച്ചു, ഇവിടെ ഒരു കിണറുമില്ല, ഒരു ടാങ്കും ഇല്ല, അതും ഇത്ര വലിയ പാത്രത്തിൽ പിന്നെ എങ്ങനെ വെള്ളം തന്നു. അപ്പൊ നിങ്ങൾക്ക് വെള്ളം എവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവിടെയുള്ള ആ സ്ത്രീയും അവരുടെ അമ്മയും കൂടി രാവിലെ 2.5 മണിക്ക് കഴിഞ്ഞിട്ട് 10 ലിറ്ററിൻ്റെ ഒരു കുടം അരയിലും 10 ലിറ്ററിൻ്റെ ഒരു കുടം തലയിലും, അങ്ങനെ 2 പേര് അപ്പം 40 ലിറ്ററായി, 10 കിലോമീറ്റർ അകലെ പോയിട്ട് അതെവിടെ നിന്നോ കിണറിന്ന് കോരിക്കൊണ്ട് ഇവർ 5.5 മണിയാകുമ്പോൾ ഇവിടെ എത്തണം. ഈ 40 ലിറ്റർ വെള്ളം കൊണ്ട് വേണം ആ കുടുംബം മൈനം വരെ കഴിയാൻ. ആ 40 ലിറ്റർ വെള്ളത്തിൽ വഴിപോക്കനായിട്ട് വഴി ഒഴിക്കാൻ പോയ
അജ്ഞാതമായിട്ടുള്ള എനിക്ക് ഒന്നര ലിറ്റർ വെള്ളം അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളം തരണമെങ്കിൽ ഇവിടെ എടുക്കുന്ന ഒരു സാധനം ഉണ്ട്, അതിന് ഇത്രയും അനുഭവം. നിങ്ങളുടെ വീട്ടിൽ കയറി വന്ന് നിങ്ങളുടെ വീട്ടിലൊരാൾ വഴി ഒതുക്കാൻ എന്തെങ്കിലും തന്ന, അവര് ചോദിക്കാതെ വെള്ളം കൊടുക്കുന്ന ആരെങ്കിലും കേരളത്തിലുണ്ടെന്നെങ്കിലും, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ചെറിയ അപ്പർ ക്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായി ഞാൻ അനുഭവം കൊണ്ട് പറയാം. എന്ന് മാത്രമല്ല, രാജസ്ഥാനിലും അരുണാചൽ പ്രദേശിലും കാശ്മീരിലും ഉള്ളവരെ അവിടെ താമസിക്കുന്നവരെ ഇവിടെ ഇരുന്നുകൊണ്ട് എന്നോട് ആൾക്കാർ സാർ അരുണാചൽ പ്രദേശിലൊക്കെ പോയിട്ട് അവിടെ തീവ്രവാദി സ്വഭാവമല്ല എല്ലാവരും, ഏത് അര ഗ്ലാസ് വെള്ളം കൊടുക്കാത്ത അവിടെ ഒന്നര എന്താ പറയുന്നത് 15 ലിറ്റർ 1.5 ലിറ്റർ പാത്രത്തിൽ വെള്ളം ചോദിക്കാതെ തരുന്ന ആൾക്കാരെ ഇവിടെ അര ഗ്ലാസ് വെള്ളം കൊടുക്കുന്നവൻ തീവ്രവാദി ചോദിക്കും. ആലോചിച്ചു ഇതിനെ പുറത്തൊക്കെ ചെന്നത് കാണണം. ഞാൻ പട്ടാളത്തിന്റെ കഥയല്ല പറയുന്നത്, ഇപ്പൊ ഇത് വായിച്ചപ്പോ എന്റെ ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞു, അരുണാചൽ പ്രദേശ് എന്നുള്ളൊരു സ്ഥലത്ത്, അനിമി എന്നുള്ളൊരു സ്ഥലത്ത്, ചൈന ബോർഡറിലാണ്. ഞാൻ പച്ച ഇതിൽ പറയാറുണ്ട്, അവ ആ സ്കൂളിൽ നിന്നിട്ട് മൂത്രമൊഴിച്ചാൽ ചൈന എനിക്ക് ഉള്ളൂ, അത്രത്തോളം ബോർഡറുണ്ട്. ഞാൻ പറഞ്ഞത് സ്ഥലം കാണാൻ പോയതാണ്, ഞാൻ അന്ന് NCC ഇൻചാർജായിരുന്നു അരുണാചൽ പ്രദേശ്. ആ സ്ഥലമൊക്കെ ഒന്ന് കണ്ടുവരാം, അവിടേക്ക് അരുണാചൽ പ്രദേശിലേക്ക് എത്താൻ തന്നെ 4 ദിവസം, അവിടെ നിന്ന് അവിടേക്ക് എത്തണമെങ്കിൽ 4 ദിവസം, നമുക്ക് ഒരു ദിവസം മാക്സിമം 60 കിലോമീറ്ററൊക്കെ സഞ്ചരിക്കാൻ പറ്റും. മലയിടിച്ചിലും വെള്ളവും മഴയും അതും ഇതും എത്താൻ പറ്റില്ല. 4 ദിവസം അവിടെ എത്തി, അങ്ങനെ കറങ്ങിത്തിരിയുമ്പോൾ അവിടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അനിയനിക്കുന്നത്, ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി ആ പ്രിൻസിപ്പലെ കണ്ടു. പിന്നെ ആളാണെന്ന് പറഞ്ഞിട്ട് അവര് ഞാൻ പറഞ്ഞു ചായ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു ടീച്ചറായി വെച്ച് പോസിബിൾ എനിക്ക് കുട്ടികളോട് ഒരു പരിചയമായിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പം സാർ ഇത് വലിയ അനുഗ്രഹമാണ്, അവർ വരട്ടെ സാർ 10 മിനിറ്റ് ഇവിടെ ഇരിക്കും, ഞാൻ പിള്ളേരെ ഹാളിലേക്ക് വിളിക്കാം. 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും എല്ലാവരും വന്നു, ഞാൻ അവരോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു NCC എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചത്. എല്ലാ പിള്ളേരും പോകും, ആകെ 200-300 പിള്ളേർ കാക്കി ഡ്രസ് എടുത്ത് ഇവിടെ ചുവന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു NCC വേണോ? അപ്പൊ എല്ലാവരും യെസ് വേണം. NCC സാധാരണ ഒരു അപ്ലൈ ചെയ്ത് വരുമ്പോൾ അതിനെന്തോരം ബുദ്ധിമുട്ടാന്ന് ടീച്ചർക്ക് അറിയാം. അത് ഡൽഹി വരെയൊക്കെ പോയി അപ്ലൈ ചെയ്ത് വരുമ്പോഴേ അറൗണ്ട് ചെയ്ത് വരുമ്പോഴേക്കും 2 വർഷമെങ്കിലും വേണമെന്ന് വെച്ചിട്ട് ഇവർ യെസ് ആന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്കറിയാം എന്തായാലും കിട്ടാമോണ്ട. ഞാൻ 3 പ്രാവശ്യം ഭാരത് മാതാക്കി എന്നോട് വിളിക്കും, നിങ്ങൾ ജയ് എന്ന് പറഞ്ഞു. നിങ്ങളുടെ ആ ജയിൽ എന്ന് വിളിക്കുന്ന ശബ്ദം ഡൽഹിയിൽ നരേന്ദ്രമോദിയുടെ ചെവിയിലെത്തിക്കണം, അവിടെ കയറ്റണം. അങ്ങനെ ജയ് വിളിക്കാൻ പറ്റുവാണെങ്കിൽ NCC തരാം, വെറുതെ ധാരം കൊടുക്കാമോണ്ട്. ഞാൻ ഭാരത് മാതാക്കി എന്ന് വിളിച്ചപ്പോൾ അവർ ജയ് പറഞ്ഞപ്പോൾ ഈ റോസ്റ്റോ ഞാനിവിടെ ഇങ്ങനെ നടന്നു. 2 പ്രാവശ്യം വിളിച്ചപ്പോൾ ജയ് വിളിച്ചപ്പോഴേക്കും ആ കൂരയുടെ ആസ്പെക്ട് ഹൗസ് കിടക്കുന്നതാണ്. 3 പ്രാവശ്യം ഭാരത് മാതാക്കി എന്ന് വിളിച്ചപ്പോൾ അവർ ജയ് വിളിച്ചത് എൻ്റെ കണ്ണിൽ വെള്ളം കാണണോ എൻ്റെ മനസ്സിൽ വേറെ എന്തൊക്കെ വന്നതുകൊണ്ട് എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്ക് ചെവിയിലെത്തിയിട്ടുണ്ട്. 300 പിള്ളേർ കണ്ണൊക്കെ കയറി ചൈനക്കാരും ഇത്ര ഐറ്റവും ഉള്ളൂ. നമ്മുടെ ഭാഷയിലൊക്കെ എല്ലാ തീവ്രവാദികളും ഇവരാ ജയിൽ വിളിച്ചത് കേട്ടപ്പോൾ ഇന്നും പറയുമ്പോൾ എനിക്കൊരു ആവേശം വരുന്നത്, ഞാനിവിടെ NCC ക്യാമ്പൊക്കെ നടക്കുമ്പോൾ ഓരോ സ്പീച്ചിൻ്റെ അവസാനം ഭാരത് മാതാക്കി വിളിച്ചപ്പോൾ ആദ്യത്തെ പ്രാവശ്യമൊക്കെ ജയിലു, 2 പ്രാവശ്യം വിളിക്കാം, 3 പ്രാവശ്യം ഇവിടെ കയ്യേറ്റം ആ ജയ്യാണ് ഇവിടെ ഇരുന്നു. കാരണം ഇവിടെ 3 നേരം ഫുഡ് കിട്ടുന്നു, റോഡിലൊന്നും കുഴപ്പമില്ല, വല്ലപ്പോഴും ഒരിക്കൽ പ്രളയം എന്തായാലും 2 സ്കൂള് ഇല്ലാതിരിക്കും, അത്രയും നേരം കൂടെ മൊബൈൽ നോക്കാം. പക്ഷെ വേറൊരു സംഭവം സംഭവിച്ചു, 1.5 മണിക്കൂറിനുള്ളിൽ ഞാൻ ഡൽഹിയിലേക്ക് സംസാരിക്കുകയും അന്ന് അനിയനിന്ന് അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും 11 മണിക്ക് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ 1 മണിക്ക് അവിടെ NCC ഞാൻ സ്റ്റാർട്ട് ചെയ്തു. 2 വർഷം നടക്കുന്ന സമയം, ആ 2 വർഷത്തെ പ്രോസസ്സ് 2 മണിക്കൂറിനുള്ളിൽ ഫോൺ കോൾ ഒതുക്കി അവിടെ NCC ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഞാൻ തിരിച്ചു. എന്ന് മാത്രമല്ല, അതൊരു ജൂലൈ 27 ഇന്നത്ര 26 ജൂലൈ 27 2017 ആയി അവർ 5 വർഷമായി. 2018 റിപ്പബ്ലിക് ഡേ പരേഡിന് ആ സ്കൂളിൽ നിന്നുള്ള 2 പിള്ളേരുണ്ട് ഡൽഹിയിൽ രാജ്പഥത്തിൽ മാർച്ച് ചെയ്തു. ആ
മൊത്തം അനീനി എന്ന് പറയുന്ന സ്ഥലവും ഡബാങ് എന്ന് പറയുന്ന ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടർ മൊത്തം ഇത് ലൈവായിട്ട് സ്ക്രീൻ ചെയ്തു. ഇപ്പൊ അവർക്ക് തോന്നുന്നത് ഞങ്ങളും ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അവർക്കൊന്നും അറിയില്ല. അവർ ടി വിയിൽ കാണുമ്പോൾ കേരളത്തിലും ബോംബെയിലും ചെന്നൈയിലൊക്കെ അടിച്ചുപൊളിച്ച് ജീവിക്കുകയാണ് എന്തായാലും. ഇവർക്ക് മാത്രം 6 മാസത്തേക്ക് പച്ചക്കറി ഇല്ല, റോഡ് വീട് കഴിഞ്ഞാൽ പോവില്ല. അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ എന്താ പറയണേ, ടി വി ഇല്ല, കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്ത് ജനിച്ചു വളർന്ന കുട്ടികൾ നാളെ തീവ്രവാദിയായി മാറിയാലും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് എന്തുകൊണ്ടാണ് ഒത്തരുമാന്ന് അറിയും. അവർക്ക് ആരെ അങ്ങനെ കുറ്റം പിടിക്കാൻ പറ്റില്ല, കാരണം നാളെ ചിലപ്പോൾ അവരുടെ വീടായിരിക്കും പോകുന്നത്. നാളെ ചിലപ്പോൾ ഒരു ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് 4 പേര് വീട്ടിൽ പോകും. അയൽപക്കക്കാരനെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മുടെ വീട്ടിൽ ഒരു കല്ലോ മരോ വന്ന് വീട് നടക്കുമ്പോൾ നമ്മളെ കെട്ടിക്കണമെങ്കിൽ അവിടെ നമുക്കതൊന്നുമില്ല, നമുക്ക് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. അയൽപക്കക്കാരുടെ കാരണം നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ നോക്കുമ്പോൾ നീ അതൊന്നും എടുത്ത് പറയുന്നത്. അതുകൊണ്ടാണ് ആരുടെ റെസ്പെക്ട് ഇല്ലാത്തത്, കാരണം നമുക്ക് ആരുടെ ഒരു ഇത് വേണ്ട. എന്തിയാ ഓ ഇവനെ എത്ര നോക്കി സലൂട്ട് ചെയ്തത് നമുക്കെന്ത് എന്നൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് വരുന്നതിന്റെ കാരണം കേരളം പോലെയുള്ള സ്ഥലത്ത് ഓർഡർ ഇല്ല, യുദ്ധം കണ്ടിട്ടില്ല. ആരെങ്കിലും യുദ്ധം ചെയ്ത് മരിച്ചാലും അവരുടെ പേര് ഓർമ്മയുണ്ടാവില്ല. കാർഗിൽ യുദ്ധം ഓ അതൊക്കെ ആണെങ്കിൽ അതൊക്കെ അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മരിച്ചു എന്നൊക്കെ ഒരു ഇതൊക്കെ എന്തപ്പത്ര. ഇനി കേൾക്കാത്ത ഒരു പേര് കൂടെ പറയാം. അഗൈൻ 18 വയസ്സ്, പ്രതാപ് സിംഗ് എന്ന് പറയുന്ന ഒരു പഞ്ചാബുകാരനാണ്. ഇതിൽ 18 വയസ്സ് ഇല്ല, 15-16 വയസ്സൊക്കെ ഉണ്ടാവും. ഈ പയ്യൻ 45 യുദ്ധ സമയത്ത് അവൻ NCC അടുത്തായിരുന്നു. യുദ്ധം ഒരുപിടി കൊണ്ട് നിൽക്കുന്ന സമയത്ത് പഞ്ചാബിന് ഗുർദാസ്പൂർ എന്ന് പറഞ്ഞ ഒരു അതിർത്തിയിൽ ഉള്ള ഒരു സ്ഥലം, ആ ഗുർദാസ്പൂരിലെ ഒരു തീവണ്ടി നിൽക്കുകയാണ്. ആ തീവണ്ടിയുടെ ഉള്ളിൽ മുഴുവൻ ഡീസലും പെട്രോളും വെടിക്കോപ്പുകളും വെടിയുണ്ടകളും ഇത് പോയിട്ട് വേണം കോണങ്ങളുടെ യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് എത്തിയിട്ടുണ്ട്. ഈ ട്രെയിൻ ഇവിടെ റെഡിയായി നിൽക്കുമ്പോൾ പാകിസ്ഥാന്റെ വിമാന ആക്രമണം ഉണ്ടാവുകയും അതിന്റെ മേലേക്ക് ഒരു ബോംബ് വീഴുകയും കത്തിപ്പടർന്നു. കാരണം ഡീസലും പെട്രോളും വെടിക്കോപ്പുകളും ഇത് മുഴുവൻ കത്തിപ്പടർന്നുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് കാണുന്ന വെടിക്കെട്ടിന്റെ കൂട്ടപ്പുറത്തിലെ പാറമേക്കാവും തിരുവമ്പാടി നേതലക്കാവും എല്ലാവരും കൂടെ കൊണ്ടുവരും. അത് പോലെ ഒരു ട്രെയിൻ മുഴുവൻ കത്തി വരും. ഇത് മുഴുവൻ കത്തിപ്പിടിച്ചാൽ എന്തുണ്ടാവും അറിയാം? ഒന്ന്, ഗുർദാസ്പൂർ പട്ടണം തകരും. രണ്ട്, ഈ യുദ്ധം ചെയ്യുന്നവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള പെട്രോളും ഡീസലും വെടിയുണ്ടയും എത്തിയില്ലെങ്കിൽ യുദ്ധം നിന്നുപോകും. എന്റെ കയ്യിൽ വെടിയുണ്ടെങ്കിലും വെടിയിക്കാൻ പറ്റുള്ളൂ. എന്റെ കയ്യിൽ വെടിയുണ്ട തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വിടും. ഈ 18 വയസ്സുള്ള പയ്യൻ പ്രതാപ് സിംഗ് എന്ന് പറയുന്ന പയ്യൻ അവന്റെ കൂടെ ഉണ്ടായിരുന്നു. അവരവിടെ ഡ്യൂട്ടി ആയിരുന്നു അവനെ ഈ വരുന്ന പോകുന്ന വണ്ടികളൊക്കെ നിയന്ത്രിക്കാനായിട്ട്. യുദ്ധം വന്ന അങ്ങനെയാണ് എന്തെങ്കിലും കടക്കുകളൊക്കെ വിളിച്ചു ചെറിയ ചെറിയ ഹെൽപ്പിനൊക്കെ. ഇവനിവന്റെ കൂട്ടത്തിലുള്ള 10 പിള്ളേരെ പഠിച്ചുകൊണ്ട് ഈ കത്തി പടരുന്ന തീവണ്ടിയുടെ ഉള്ളിലേക്ക് വിളിച്ചാണ്. എന്നിട്ട് 2 ബോഗിയാണ് കത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ അപ്പുറത്തും പിടിപ്പിച്ചു, ഇപ്പുറത്തും പിടിപ്പിച്ചു. എന്നിട്ട് ഈ കത്തുന്ന തീ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പടർന്നു പിടിക്കാതെ അവര് രക്ഷിച്ചു. ഇവന് 80% പകരുന്നുണ്ടായി. ഇവൻ മരിക്കാൻ കിടന്നതാണ്, മരിച്ചില്ല. പിന്നെ എപ്പോഴോ ഈ കാരണം മരിച്ചു പോയിപ്പിക്കേണ്ടി. ഇവനാ യുദ്ധം ജയിക്കാൻ നിർണായക പങ്ക് വഹിച്ചു. ഗുരുദാസ്പൂർ പട്ടണം കത്തി നശിപ്പിക്കുന്ന ഈ 18 വയസ്സുകാരൻ പയ്യൻ കെട്ടിട്ടു. അവന് പരപ്പിട്ടക്കർ കഴിഞ്ഞാൽ ഇവൻ പട്ടാളക്കാരനല്ലല്ലോ, സിവിലിയൻസിന് കൊടുക്കുന്ന ഏറ്റവും ഹയസ്റ്റ് അവാർഡായ അശോക ചക്രം നൽകി അന്നത്തെ പ്രസിഡന്റ് VV ഗിരി ആദരിച്ചു. അശോക് ചക്രം പ്രതാപ് സിംഗ്, സാധാരണ പ്രതാപ് സിംഗിനും അശോക ചക്രം നേടിയ പ്രതാപ് സിംഗിനും തമ്മിൽ എന്താണ് വ്യത്യാസം? അവനെന്താ 12-ാം ക്ലാസ്സിലെ എ പ്ലസ് കിട്ടിയിട്ടുണ്ടാവുന്നതെന്ന് എ പ്ലസ് കിട്ടിയിട്ടാവുന്നില്ല. അതുകൊണ്ടാണ് മരിച്ചാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ അവൻ ഉള്ളിലേക്ക് കയറി. നമുക്ക് എ പ്ലസ് കിട്ടിയല്ലാന്നറിയാം. ഓ ഉള്ളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലെ അമ്മയ്ക്ക് പിന്നെ ഞാൻ അവരുടെ മകൻ ഇപ്പൊ ഞാൻ രക്ഷിച്ചില്ലെങ്കിലും വേറെ ആരെങ്കിലും ചെയ്യട്ടെ. ഞാനിപ്പോ രക്ഷിക്കില്ലെന്ന് പറഞ്ഞു ഞാൻ കുറ്റമൊന്നും പറയും. എന്തോ ചോദ്യങ്ങളാവും നമ്മുടെ മനസ്സിലുള്ളിൽ കിടന്നു. ഇതിനറിയില്ല, ആലോചിച്ചില്ല, ഒറ്റ എടുത്തിട്ടാണ് കൊടുത്തു ട്രെയിൻ മാറ്റി കിട്ടി. അങ്ങനെ ചെയ്തവരെ ജയിപ്പിച്ചിട്ടുള്ള യുദ്ധങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഇവിടെയൊക്കെ നിലയിക്കുന്നത്. പ്രതാപ് സിംഗിന്റെ പേര് യോഗേന്ദ്ര സിംഗ് ആദ്യം പേര് കേട്ടിട്ടുണ്ടെങ്കിൽ പ്രതാപ് സിംഗിനെ കുറിച്ച് അറിയില്ല. ഗുരുദാസ്പൂർ എവിടെയാണെന്ന് അറിയില്ല.
പഞ്ചാബ് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കാം. എന്തോട്ട് പഠിപ്പാണ് നമ്മൾ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് പഠിപ്പിക്കുന്നത്, നമുക്കൊന്നും അറിയില്ല. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ സൗകര്യമായിട്ട് ഇരുത്താൻ, ആരൊക്കെയാണ് നമുക്ക് ജീവൻ നിലനിർത്തിട്ടുള്ളത്, വല്ല വിവരം ഉണ്ടോ? യുദ്ധങ്ങള് വിധവകളെ മാത്രമേ സൃഷ്ടിക്കുള്ളൂ എന്ന് ഒരാൾ പറഞ്ഞു. ശരിയാണ്, കാരണം യുദ്ധം കഴിയുമ്പോഴേക്കും നമുക്കെല്ലാം നോർമലാണ്. ഈ ഭർത്താവ് നഷ്ടപ്പെട്ട കുറെ ലേഡീസ് ഉണ്ട്, അച്ഛനെ നഷ്ടപ്പെട്ട കുറെ പയ്യന്മാരുണ്ട്, അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഈ അർജവാനിലൊക്കെ പോയിട്ട് പൂ വെക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്നറിയോ, ഇവരിത് പത്രത്തിലൂടെ ടിവിയിലൂടെ കാണുന്നു, ആ വീട്ടിൽ ഇരുന്ന് ഈ യുദ്ധത്തിലാണോ എന്റെ ഭർത്താവ് മരിച്ചത് എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ആ സ്ത്രീക്ക് അവരുടെ പേഴ്സണലായിട്ടുണ്ടാകുന്ന ദുഃഖം നമ്മൾ രാജ്യത്തിന്റെ ഒരു അഭിമാനമാക്കി മാറ്റുകയാണ്. അല്ലെങ്കിൽ അവർ തോന്നിപ്പോ, അയ്യോ ഇവന്മാർക്ക് വേണ്ടിയിട്ടാണല്ലോ എന്റെ ഭർത്താവ് മരിച്ചത്, ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നു, അയ്യോ എന്റെ ഭർത്താവ് മരിച്ചത് വെറുതെ ആയില്ല. അപ്പൊ ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഫാക്ടേഴ്സ്, നിങ്ങളിവിടെ സുഖമായിട്ടിരിക്കാൻ വേണ്ടി നടക്കുന്ന ഒത്തിരി ഒത്തിരി ഫാക്ടേഴ്സ്, ഞാൻ വിളിക്കേണ്ടത് മാത്രമായിട്ടല്ല പറയുന്നത്, നമ്മളൊരു ആറ്റിറ്റ്യൂഡ് എല്ലാം കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിക്കുന്നത്, എനിക്ക് കാലിനൊരു പ്രശ്നമുണ്ട്, എനിക്ക് 10-25 കൊല്ലം മുമ്പ് ഒരു അപകടം പറ്റിയതുണ്ട്, എനിക്ക് നടക്കാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ട്, വലിയൊരു ആക്സിഡൻ്റാണ് പറ്റിയത്. ഈ ആക്സിഡൻറ്റിൽ എൻ്റെ ചടഞ്ഞറിഞ്ഞു പോയ വലത് കാല് കാലം തന്നെയാണ്. ആ വലതുകാലിനെ കുറിച്ച് ഓർത്ത് ഞാൻ വിഷമിക്കണോ? അല്ല, ഇത്ര വലിയ ആക്സിഡന്റ് ഉണ്ടായിട്ടും എന്റെ രണ്ട് കണ്ണ് ബ്രെയിൻ എനിക്ക് 20 സ്റ്റിച്ചുണ്ട്, തലക്കൊന്നും പറ്റിയില്ല, ബ്രെയിനൊക്കെ ഉണ്ടായിട്ടില്ല, ആണെന്ന് വിശ്വസിക്കുന്നു. ബ്രെയിൻ 2 ചെവി, മൂക്ക്, വായ, 2 കൈ, മറ്റേ കാലം, വയറ്, ഹാർട്ട്, ഇതൊക്കെ വെറുതെ വിട്ട ദൈവത്തിനോട് ഞാൻ നന്ദി പറയണം. അല്ല, ഈ വലുതുകാല് ചതച്ച ദൈവത്തിനോട് ഞാൻ ചീത്ത പറഞ്ഞിരിക്കുന്നത്, ഞാൻ എന്ത് പാപമാണ് ചെയ്തത് ആക്കി വയ്ക്കാൻ എന്ന് പറഞ്ഞ് കരയണം. നാളെ രാവിലെ പൊട്ടിപ്പോകുന്ന കുമിളകളാണ് നമ്മുടെ നേതൊരു കല്ല് പറഞ്ഞത്, സത്യമല്ലേ? നാളെ രാവിലെ എടുക്കുമ്പോൾ ജീവനോടെ ഇരിക്കും എന്ന് ഉറപ്പുള്ള കുട്ടികളൊന്ന് കൈവയ്ക്കും, 100% ഉറപ്പ്. നാളെ രാവിലെ കുറെ പേര് കൈവക്കുന്നുണ്ട്, ദൈവം നിങ്ങളാണ് ഇരിക്കുന്നത്, എനിക്കുറപ്പില്ല, ഞാൻ കൂടുതൽ ഇപ്പൊ തിരിച്ചറിഞ്ഞാൽ കൂടെ എന്തൊക്കെ പണിയാ, എത്ര വേണമെങ്കിൽ എന്ത് പണിയാ, നാളെ തട്ടിപ്പോവാണെങ്കിൽ നമ്മൾ എന്തും കൊണ്ടാ വേലയ്ക്ക് പോവാൻ. നിങ്ങൾക്ക് ഈ സമൂഹത്തോട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളൊരു, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അവനവന്റെ കാര്യത്തിൽ മാത്രം ജീവിക്കുന്ന വിഡ്ഢികളായിട്ട് നിങ്ങൾ ജീവിക്കരുത്. അവനവന്റെ തൊട്ട് ചുറ്റുമരിക്കുന്ന അനിയൻ, ചേട്ടൻ, അച്ഛൻ, അമ്മ, അവരെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു ഗോത്രവർഗ ചിന്താഗതിയോട് നിങ്ങൾ ജീവിക്കരുത്. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങളെ പോലെ ആരെങ്കിലും വരുമോ? ഒരു പുഞ്ചിരി വലിക്കൊണ്ട് ചേട്ടാ സുഖമാണോ? ഒരു വയസ്സായിട്ടുള്ള റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുമ്പോൾ ആ ചേട്ടൻ്റെ കൈ പിടിച്ച് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ സഹായിക്കാനുള്ള മനസ്സിൽ നിന്നിട്ടുണ്ടോ? നിങ്ങളെയാണ് രാജ്യത്തിന് ആവശ്യം. A+ B+ കാര്യമില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് മാത്രം പറയാനുള്ള ഒരു കാര്യമില്ല. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, ഇംഗ്ലീഷിലൊരു തൊഴിലുണ്ട്, ടെക്നോളജി കനോട്ട് ചേഞ്ച് ആറ്റിറ്റ്യൂഡ്. ടെക്നോളജി 0 ആണെങ്കിലും നല്ല ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരു മനുഷ്യനാണ് സമൂഹത്തിന് വേണ്ടത്. അല്ലാതെ ഗൂഗിൾ ടെക്നോളജിയൊക്കെ അറിഞ്ഞ് എല്ലാ ആപ്ലിക്കേഷൻ മാത്രമൊക്കെ ആയി അറിയേണ്ടി ഗ്രാജുവേഷൻ വീട്ടിൽ എന്തൊക്കെ എടുത്തിട്ട് മനുഷ്യനാണെന്ന് മലയാളത്തിലുള്ള അർത്ഥ കഴിഞ്ഞിട്ടില്ല, അങ്ങനെയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ എന്ത് കാര്യം? ഈ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞൊരു സാധനം, ഡിസിപ്ലിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, സെൽഫ് ഡിസിപ്ലിൻ. ആ സെൽഫ് ഡിസിപ്ലിൻ എന്ന് വരുമ്പോൾ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് ഓർത്തോളൂ, ഈ ലോകത്തിൽ നിങ്ങൾക്ക് രണ്ടുപേരെ പറ്റിക്കാൻ പറ്റില്ല. അച്ഛനോട് നമ്മൾ പറയാം, ടീച്ചറോട് മുഴുത്തെന്നോട് പറയാം, ചേട്ടൻ എന്ത് വേണമെങ്കിലും പറയാം, രണ്ടുപേരെ നിങ്ങൾക്ക് ഫോൺ ചെയ്യാൻ പറ്റില്ല. ആരൊക്കെ? ഒന്ന് അവലവൻ, അല്ലേ? നമുക്ക് നമ്മളെ ഫോൺ ചെയ്യാൻ പറ്റില്ല. ഞാൻ നല്ല സുന്ദരനാണെന്ന് ഞാൻ തന്നെ പറഞ്ഞത് നല്ല കാര്യമുണ്ട്, ഐ ആം അത് പറയാൻ പറ്റില്ല. അതുപോലെ ഒന്ന് ദൈവം, ഈ രണ്ടുപേരെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾ നിങ്ങളെ ഫുള്ളാക്കാതെ, ദൈവവിശ്വാസി ആണെങ്കിൽ ആ ദൈവത്തെ ഫുള്ളാക്കാതെ മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെയുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ലൈനിൽ ആയിക്കോളും. അപ്പൊ ഈ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത് നമ്മൾ സൂപ്പർവൈസ് ചെയ്യാത്ത സമയത്ത് നമ്മുടെ തന്നെത്താൻ ചെയ്യുന്ന റെസ്ട്രിക്ഷൻസും കൺട്രോളുമാണ് നല്ല നീറ്റായിട്ട് നടക്കാനുള്ളത്. അപ്പൊ ആ സെൽഫ് ഡിസിപ്ലിൻ വേണം.
പിന്നെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു യൂണിറ്റി. നമ്മൾ ഒറ്റയ്ക്ക് വലിയപ്പെടുത്തനായിട്ട് കാര്യമില്ല, നമ്മുടെ കൂട്ടത്തിൽ ഉള്ള ആൾക്കാർ പല രീതിയിലുള്ള ആൾക്കാരുണ്ടായിരിക്കും, മാർക്ക് കുറഞ്ഞവരായിരിക്കും, കറക്റ്റ് നിറവുള്ളവരായിരിക്കും, പൊക്കം കുറഞ്ഞവരായിരിക്കും, നടക്കാൻ പറ്റാത്തവരായിരിക്കും, അവരെ കൂടെ കൊണ്ടുപോകാനുള്ള ഒരു ടീം വർക്കിൽ ഏർപ്പെടുന്ന ഒരു കുട്ടിയായിട്ട് നമ്മൾ വളർന്നു വന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ലൈഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ കൂടാതെ വേറൊരു ചെറിയ കാര്യം നമ്മൾ നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട് ഹാർഡ് വർക്കിലൂടെ നേടിയെടുത്ത കാര്യങ്ങൾക്ക് മാത്രമേ നിങ്ങൾ അഹങ്കരിക്കാൻ പാടുള്ളൂ. നമ്മുടെ സ്വന്തം ഹാർഡ് വർക്ക് കൊണ്ട് നേടാത്ത ഒരു കാര്യത്തിൽ നിങ്ങൾ ബോസ്റ്റ് ചെയ്ത് ആഗ്രഹിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു, നിങ്ങൾക്ക് 98% മാർക്ക് കിട്ടി, അത് നിങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ടാണ്, നിങ്ങൾക്ക് അറിയില്ല. ഞാനൊരു കേരളക്കാരൻ, വളരെ കഷ്ടപ്പെട്ട് പല സ്ഥലങ്ങളിലും ഉണ്ടായ ട്രെയിനിങ് ഒക്കെ ചെയ്ത് കയറിയതാണ് എനിക്ക് അറിയില്ല. ഞാൻ തൃശ്ശൂരിലുള്ള ഇന്ന ആളുടെ ഹരിഹരൻ എന്ന് പറയുന്ന വളരെ വലിയ വ്യക്തിയുടെ മകനായാണ് ഞാൻ പഠിച്ചത്. എൻ്റെ അച്ഛൻ മംഗലശ്ശേരി എന്താണ്, അയാളുടെ അച്ഛനാണ് മംഗലശ്ശേരി ഇന്നാളുടെ മകനാണ്. ഞാൻ നല്ല ദൈവത്തിന് അപേക്ഷ കൊടുത്തിട്ടാണ് ദൈവം ഇന്നാളുടെ മകനായിട്ട് ജനിച്ചത്. വാട്ട് ഈസ് മൈ കോൺട്രിബ്യൂഷൻ ഇന്നാളുടെ മകനായിട്ട് ജനിക്കുക, നിങ്ങൾ ആരെങ്കിലും ദൈവത്തിന് അപേക്ഷ കൊടുത്തിട്ടാണെന്നുള്ളത് അല്ലല്ലോ. ഈസ് ദർ എനി കോൺട്രിബ്യൂഷൻ? അപ്പോൾ ഒരിക്കലും ഇമാതിരി കാര്യങ്ങൾ സന്തോഷിക്കും. എൻ്റെ അച്ഛൻ ഇന്നാളാണ് പറഞ്ഞ പഠിപ്പിക്കണം, അഹങ്കരിക്ക് ഈ അഹങ്കാരാണെന്നുള്ളത്. എനിക്ക് ആറടി പൊക്കമുണ്ട്, ഞാൻ നല്ല കുറയിട്ടാണ് ആറടി പൊക്കം നല്ല, ഞാൻ നല്ല വെളുത്ത് കുട്ടിയാണ്, ഞാൻ നല്ല സുന്ദരിയാണ്. നീ സുന്ദരിയാവാൻ വേണ്ടിയിട്ട് നീ കുറച്ച് ചായ കുഴിച്ച് ചെയ്യുന്നത് കറക്റ്റാണ്, വേറെ എന്തെങ്കിലും ചെയ്യുന്നത് അത് കറക്റ്റാണ്. പക്ഷെ നമ്മൾ എന്താണ്, അപ്പൊ നമ്മളൊക്കെ നമ്മൾ കറുത്ത ആളാണ്, ഒരാൾ വെളുത്ത ആളാണ്, ഒരാൾ ബ്രാഹ്മണനാണ്, ഒരാൾ മുസ്ലിമാണ്. ഞാൻ ബ്രാഹ്മണനായിട്ട് ജനിച്ചത് എന്റെ കുറ്റം കൊണ്ടല്ല, ഞാൻ ആർക്ക് അപേക്ഷ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നതിന് മറ്റേ വിഷയമാണെന്ന് പറയാം. അതുകൊണ്ട് നിങ്ങൾ ഇതല്ലാത്ത ഒരാളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു അവന്റെ തോന്നില്ല. കാരണം ഒരു കുട്ടിക്ക് നാലടിയെ പൊക്കമുള്ളൂ, ഒരു കുട്ടി കറുത്ത കുട്ടിയാണെങ്കിൽ, അതിന്റെ കൂടി നീളം കുറവാണെങ്കിൽ, അത് ഉരുണ്ട കറുത്ത ഇത്രയും വലിയ ചുണ്ടാണെങ്കിൽ, ആ കുട്ടിയെ കാണുമ്പോൾ നമുക്കൊരു അവന്റെ തോന്നില്ല. അതിന്റെ കാരണം ആ കുട്ടിയുടെ കുട്ടിയല്ല, നമുക്ക് ആഫ്രിക്കക്കാരൊക്കെ കാണുന്നത് കണ്ടോ ഇതെങ്ങനെയാണ്, ഓ ഇതിന്റെ കഴിവുണ്ടല്ലോ നീ ആഫ്രിക്കയിലിരിക്കാതെ, നീ ആരെങ്കിലും കേട്ടിരുന്നാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കാതെ ആ ബേസിക് മനുഷ്യത്വം കൊണ്ട് നടന്നാൽ ഈ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ, നാളെ നിങ്ങൾ സോൾജർ ആകുകയാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും. അപ്പൊ നമുക്ക് റെക്ടിഫൈ ചെയ്യേണ്ട ആവശ്യമില്ലാത്ത അഹങ്കാരം, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും, രണ്ട് കൈയും രണ്ട് കാലും രണ്ട് കണ്ണും, അതും ഇതൊക്കെ ഇന്നും നിലനിന്ന് പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ യാതൊരു ഗുണം കൊണ്ടല്ല, അത് എന്തൊക്കെയോ അറിയിക്കാത്ത നമ്മളുടെ ദൈവം തരുന്നതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊക്കെ വേസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളല്ല. ജന്മനാ രണ്ട് കാലില്ലാത്തവർ, ജന്മനാന്തരായിട്ടുള്ളവർ എന്തോരം പേരാണ് നമ്മുടെ ചുറ്റുള്ളത്, നിങ്ങൾ അവരെ കുറിച്ച് ആലോചിക്കുന്നത്. ഞാൻ ഹൈദരാബാദിലുള്ള സ്കൂളിൽ പോയിട്ടുണ്ട്, ആ സ്കൂളിൽ എനിക്കറിയ അവിടെ എന്തൊക്കെയാണെന്ന് അറിയുമോ, 12-ാം ക്ലാസ്സും 15-ാം ക്ലാസ്സും കുട്ടികൾക്ക് ഏതോ വെനസ്ഡേ തോറും ഉച്ചയ്ക്ക് ഗ്രൗണ്ടിലെ ആക്ടിവിറ്റിയാണ്. ഒരു 10 പിള്ളേരുടെ കണ്ണടച്ചു കിട്ടും, കണ്ണ് കെട്ടും. ആ അടുത്ത 2 മണിക്കൂർ നേരത്തേക്ക് അവർ അന്ധന്മാരാണ്. 10 പിള്ളേരുടെ ചെവിയിൽ കോപ്പ് വെച്ച് കൊടുക്കുക, അവർക്കൊന്നും കേൾക്കില്ല. 10 പേരുടെ ഒരു കാലം മടക്കി വെച്ചിട്ട് അത് കെട്ടിക്കൊടുക്കുക, ആ കാലം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നേരത്തേക്ക് ഒരു 10 ബ്ലൈൻഡ് പീപ്പിള്, 10 ചെവി കേൾക്കാത്തവര്, 10 നടക്കാൻ പറ്റാത്തവര്, 2 പേർക്ക് കൈയില്ലാത്തവര്, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തു. കാരണം ഈ കാലില്ലാത്ത കൈയുള്ളവർക്ക് നടക്കാം, അവൻ പോയിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യും. ഈ കാലില്ലാത്തവരെ മറ്റേ ആള് അയാൾക്ക് കണ്ണ് കാണാൻ ചെവി കേൾക്കില്ല, അവൻ തോട്ടത്ത് വെച്ചുകൊണ്ട് നടക്കും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ട് ഹെൽപ്പ് ചെയ്യാറുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു വർഷം കഴിയുമ്പോഴേക്കും അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കും. ഇനിയിപ്പോ നമ്മുടെ കണ്ണ് പൊട്ടിയ പിന്നെ നമ്മളൊരു അന്ധന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിനോടാണ് കളിക്കണമെന്നത്. അപ്പൊ എന്താണ് നമ്മുടെ ഒരു യൂട്ടിലിറ്റി വാല്യൂ ഉള്ളത്, അതൊക്കെ വെച്ചുകൊണ്ട് മറ്റുള്ളവരെ പരിഹസിക്കാതെ, മറ്റുള്ളവർക്ക് ഒരു വേദന ഉണ്ടാക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന സ്റ്റാർ പോളിറ്റീസ് എന്ന് പറയുന്ന ഗുഡ് ഹാബിറ്റ്സ് എന്നത് സത്യസന്ധത, ആത്മാർത്ഥത, വിശ്വസ്തത, ബഹുമാനിക്കുക സീനിയേഴ്സിനോടും അച്ഛനോടും അമ്മയോടും. ഈ അച്ഛനമ്മമാരൊക്കെ ഇവിടെ വാടാ എന്ന് പറയുമ്പോൾ ഓ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈ കാണുന്ന അച്ഛനമ്മയൊക്കെ ഉണ്ടല്ലോ, അതിനെന്തവസ്ഥയൊന്നും ഉണ്ടാവില്ല, അവരൊക്കെ ഒരു ദിവസം പോകും. അത് കഴിഞ്ഞാലാണ് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇങ്ങനത്തെ വ്യക്തി
താരക്കൂല ജീവിതത്തിൽ ഒരമ്മയും ഒരച്ഛനും ഒരു ടീച്ചറൊക്കെ ഉള്ളൂ. അവരെയൊക്കെ പൂർണ്ണ ബഹുമാനത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് നീങ്ങാം. ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് ഒക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, ഒരു 2% നിങ്ങൾക്ക് മാർക്കൊക്കെ കുറഞ്ഞു പോയാൽ ഒരു കുഴപ്പമില്ല. നോ ഇഷ്യൂ. അപ്പൊ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ഡയറക്ഷൻ, എഡ്യൂക്കേഷൻ വിത്തൗട്ട് ഡയറക്ഷൻ ഈസ് യൂസ്ലെസ് എന്നാണ് പറയുന്നത്. ആ ഡയറക്ഷൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. സമയം അതിക്രമിച്ചുകൊണ്ട് ഞാൻ വലിയ 3 പേരിലേക്ക് എഴുതിക്കൊണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുവാണ്. പട്ടാളത്തിലേക്ക് ഇപ്പം പിന്നിലൊക്കെ മുറുകുറപ്പ് തുടങ്ങിയല്ലോ, ഞാൻ നിർത്തുവാൻ പറഞ്ഞേ. ഹലോ, ഐ സ്റ്റോപ്പിംഗ്. ബാക്കി കഥ 2:30 അല്ല 2:45 പോലീസ് സമ്പ്രദക്കം നടത്തിയിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ 2:20 സമയം പാലിക്കട്ടെ, അതുകൊണ്ട് അറിഞ്ഞോണ്ട് പറയും. എൻ്റെ ഇഷ്ടം ഈ അമ്പലം പള്ളി എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങളുടെ പട്ടാളത്തിലുണ്ട്, വലിയ അത്യാവശ്യമാണ്. അതങ്ങനെയുള്ള സ്ഥലങ്ങൾ, സർവ്വധർമ്മ സ്ഥലം എന്ന് പറഞ്ഞ സ്ഥലങ്ങളാണ്. ആ സ്ഥലത്തിലേക്ക് കയറി പോകുമ്പോൾ തന്നെ ഒരു ഹോളായിരിക്കും, ഇടത്തോട്ട് തുടങ്ങും. ഒരു സർദാർ കമാരുടെ ഗുരുദ്വാര എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളി, നടുക്ക് മെജോറിറ്റി ആയതുകൊണ്ടായിരിക്കാം മിക്ക സ്ഥലങ്ങളിലും രാധാകൃഷ്ണന്റെ പ്രതിമയാണ്. അങ്ങനെ ഒരു ഹിന്ദു, പിന്നെ ഒരു മുസ്ലിം മസ്ജിദ്, പിന്നെ ഒന്നിന് ഒരു ദൈവമൊന്നുമില്ല എന്നുള്ള ഒരു ഹോൾ അവിടെ കയറിയിട്ട് പ്രാർത്ഥിക്കും. അവിടെ പ്രാർത്ഥിക്കാൻ പോകുന്ന എല്ലാവരും, ഹിന്ദു ആണെങ്കിൽ നേരെ പോയി രാധാകൃഷ്ണന്റെ മുമ്പിൽ, ക്രിസ്ത്യാനി ആണെങ്കിൽ അവിടെ ചെന്ന് അതല്ല, എല്ലാവരും അടുത്ത ഭാഗത്തോട് കയറുന്ന എല്ലാ സ്ഥലത്തും അടങ്ങിയിട്ടും ഇത് കൂടാറ്. 2004 എൻ്റെ ബർത്ത്ഡേ ദിവസം ഞാൻ രാവിലെ ഓഫീസ് പോകണമെന്ന് അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ പോയപ്പോൾ ഈ അമ്പലത്തിൽ പോയി എല്ലാം കറക്റ്റ് നമ്മുടെ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ എത്തിയപ്പോൾ ഞാൻ നിന്നു. അവിടെ പൂജാരിക്കൊരു 50 രൂപ ദീപാരാധനയൊക്കെ കാണിച്ച് പ്രസാദം വാങ്ങിച്ചിട്ട് ചെന്ന് കഴിഞ്ഞാൽ അടുത്തൊരു വർഷത്തേക്ക് എൻ്റെ ജീവിതം ആരോഗ്യപരവും സന്തോഷകരവുമാണ് ആയിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് അവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ പൂജാരിയില്ല, പൂജാരി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കപ്പെടുന്നു. അപ്പം ഇനിയിപ്പോൾ എനിക്കാണെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ നേരമായി. തൊട്ടപ്പുറത്ത് ഉള്ള ക്രിസ്ത്യൻ ഇതിൽ ലോഹയെ കെട്ടിരിക്കുന്ന, അവിടെ പട്ടാളക്കാരനാണ്, ലോഹയെ കെട്ടിരിക്കുന്ന അച്ഛനിരുന്നു. ഞാൻ യൂണിഫോമിലായതുകൊണ്ട് ഞാനിൽ ഭയങ്കരമായി മനസ്സിലാക്കി കൂടി അവിടെ നിന്ന് ചാടി എടുത്തു പോകുന്നുണ്ട്. എന്നിട്ട് നേരെ ആ ശ്രീകൃഷ്ണന്റെ പ്രതിമയിരിക്കുന്ന അമ്പലത്തിലൂടെ കയറി അവിടെ നിന്ന് ഒരു കർപ്പൂരത്തൊക്കെ എടുത്തു, കർപ്പൂരം എവിടെയായിരിക്കുന്ന പുള്ളിക്കറിയാം, അത് വെച്ചു, മണിയടിച്ചു, പുള്ളി ദീപാരാധന കാണിച്ചു. എന്തൊക്കെയോ പറയുന്നു, അയാൾ പറഞ്ഞത് മഹാഭാരതമാണോ ഗീതയാണോ ബൈബിളാണോ എന്ന് ഞാൻ അയാൾ എന്തൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ആ സാധനം എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു, ഞാൻ അങ്ങനെ ചെയ്തു. അയാൾക്ക് 50 രൂപ കൊടുത്തു, 50 രൂപ വാങ്ങിയിട്ട് അയാൾ എൻ്റെ തലയിൽ കഴിഞ്ഞിട്ട് വീണ്ടും എന്തോ പറഞ്ഞു. അതും എനിക്കറിയില്ല ബൈബിളാണോ ഗീതയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ സംഭവിച്ചതുകൊണ്ട് എനിക്കോ ആ പള്ളിയിലച്ഛനോ ശ്രീകൃഷ്ണനോ ദേശീയ ക്രിസ്തുവനോ ഒരു കുഴപ്പമുണ്ടെന്നില്ല. ഞങ്ങൾ 4 പേരും ഇന്നും സന്തോഷമാക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് ഈ നാട്ടിൽ നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ ഇതുപോലൊരു സീനാകത്ത് ആരംഭിക്കാൻ പറ്റില്ല. അവിടെ പള്ളിയുണ്ടെങ്കിൽ മറ്റേ റോഡ് കൂടെ പോകും, ഇവിടെ അമ്പലം ഉണ്ടെങ്കിൽ അവർ പ്ലെയിൻ പിടിച്ച് കൊച്ചിക്ക് പോയിട്ട് അവിടെ പ്രശ്നമില്ല. അങ്ങനെയുള്ള രാജ്യത്തെ സമയത്താണ് നമ്മൾ ജീവിച്ചു വരുന്നത്. ഞാൻ ആരെപ്പറ്റ പറയുന്നില്ല, ഇവരുടെ ഡയറക്ഷൻ ശരിയല്ല, ഇവർക്ക് ഈ കൊച്ചു വെച്ച് കാര്യങ്ങൾ തല്ലുകൂടാൻ, അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളൊന്നും അങ്ങനെ ഒന്നും ആയി വരരുത്, നല്ല മനുഷ്യന് മാത്രമായി വരണം. മറ്റുള്ളവർക്ക് ഉപകാരമുള്ള ഉപകാരം ചെയ്യുന്നില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യാത്ത ഒരു തലമുറയായിരുന്നു വളർന്നു. ഇതൊക്കെ പലതും പലതല്ല, എല്ലാം എൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കോ ഓൺലൈൻ യുഗത്തുനിന്ന് ഓഫ്ലൈനിലേക്കായിട്ട് ആകെ കൂടി പിരിമുറിയിരിക്കുകയാണ്. 2 മണിക്കൂർ 1 മണിക്കൂർ ഒരു സ്ഥലത്തിരിക്കാനുള്ള ടോളറൻസ് കവറ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ എനിക്കറിയാം. പല ടീച്ചർമാരുടെ അടുത്തു നിന്നും പല പ്രിൻസിപ്പൽമാരുടെ അടുത്തു നിന്നും ഈ ഒരു പോയിന്റ് എൻ്റെ കയ്യിൽ വരാൻ, നമ്മൾ ക്ലാസ്സിൽ വന്ന് പഠിപ്പിച്ച് ഓൺലൈനായിട്ട് എടുത്തപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ ഓൺലൈനിൽ തിരിച്ച് ക്ലാസ്സിലേക്ക് വരുമ്പോഴും 1-2 ദിവസം അഡ്ജസ്റ്റ്മെന്റിൻ്റെ ഉള്ളിലേക്ക്. എൻ്റെ കാല് കുടിഞ്ഞ കാലത്ത് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പം ഈ കാലത്ത് നടക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ടോ വിഷയം. അപ്പം അതുകൊണ്ട് ഇതൊന്നും അല്ല വിഷയം, നിങ്ങളുടെ ഈ ടോളറൻസ് പവറോ, ക്ലാസ്സിലിരിക്കുക, ഡിസിപ്ലിൻ കുറയ്ക്കുക, മറ്റുള്ളവർക്ക് സെലക്ട് ചെയ്യുക, നമുക്ക് ചെയ്യാം ഓപ്ഷൻസ് ചെയ്യും, പക്ഷെ അതുകൊണ്ടൊന്നും നിങ്ങൾ എവിടെ എത്തിപ്പെടാറുണ്ട്. അപ്പം ബി സിൻസിയർ ടു യുവർസെൽഫ്, ഡോണ്ട് ഫൂൾ യുവർസെൽഫ്, ബി ട്രൂത്ത്ഫുൾ ടു ദി ഗോഡ് ആൻഡ് യുവർസെൽഫ്, റെസ്പെക്ട് എൽഡേഴ്സ്. ഞാൻ ഈ പറഞ്ഞ ബേസിക് ക്വാളിറ്റീസ് വെച്ചുകൊണ്ട് പുറത്തക്കാരനെന്നോ
ഒരു മനുഷ്യനായതുകൊണ്ട് മനുഷ്യനാവില്ല, മനുഷ്യത്വം ഉള്ള മനുഷ്യനായിട്ട് നിങ്ങൾ വളർന്നു വരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കാർഗിൽ ദിവസത്തിൽ വരുവാൻ നിങ്ങളെപ്പോലെ യങ്സ്റ്റേഴ്സിനോട് കുറച്ച് നേരത്തേക്ക് സംസാരിക്കാനും ഒരു അവസരം നൽകുന്നത് അന്വേഷിച്ചിട്ടുള്ള പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. എന്നെ ഇത്ര നേരം എന്താ പറയുക, ടോളറേറ്റ് ചെയ്യുക, നിങ്ങളെല്ലാവർക്കും നന്ദി ഞാൻ പ്രത്യേകം പറയുന്നു. ഐ വിഷ് യു ഓൾ എ വണ്ടർഫുൾ ഫ്യൂച്ചർ. Let us be privileged to honor you. So I request you to kindly accept it, though you are not in favor of this procedure. Thank you. Teaching and non-teaching staff, and my dear children, a warm namaste to all. This day, 26th of July, Kargil Vijay Diwas is one where I feel a rush of emotions as I look back to 23 years ago, bearing witness to the Kargil War as it unfolded. Over 527 service personnel, men, women, soldiers, medical staff gave their today to our tomorrow. Over 1,300 were grievously injured. We take our freedom for granted and forget that it is the brave hearts guarding our front line who gifted us this. The awe and respect for the defense services whose motto is service before self fills my heart. Let us today reaffirm our pledge for the sanctity of our nation and never forget that the luxury of freedom that we enjoy is because of soldiers guarding our borders. Thank you, Colonel Shri Padmanabhan sir, for being here, sharing your experiences, thereby being an inspiration for the young here. Serving one's country as you have served has to be the greatest honor. Thank you, sir. Jai Hind. The words of Captain Vikram Batra become the gas tank and inspiration to all the soldiers and officers even now. Today, we commemorate the sacrifice of our great soldiers who brought glory to our nation during war against Pakistan in the year 1999. 26 July is observed as Kargil Vijay Diwas to honor the lives of our courageous soldiers who lay their lives on the battlefront to secure the victory against the enemies. The war gave us brave men such as Major General Yan Cardoso, Captain Vikram Batra,
Anuj Naya, Padmamani Acharya, Sanjay Kumar, and many more heroes whose effort gave our nation the triumph. Captain Vikram Batra was posthumously awarded the Paramvir Chakra, which is the highest military decoration of the Republic of India, for his actions and decisions during the Kargil War. Unfortunately, Captain Vikram Batra was killed in action by Pakistani troops on 7th July 1999. Vikram Batra's words motivated and inspired many people. The beginning of the Kargil War can be traced back to the year 1984, when India took dominance of the highest battlefield in the world, which is the Siachen Glacier. Our soldiers prevented Pakistan and occupied the glacier on April 30, 1984, followed by Operation Mandir. In India, the conflict is also referred to as Operation Vijay, which was the name of the Indian military operation to clear out the Kargil sector. The three-month conflict led to a loss of life from both sides, with the Indian side losing more than 400 officers and people. On this day of Kargil Vijay Diwas, let us salute and show gratitude to all the Kargil War heroes who sacrificed their lives to save our motherland, and let us also pay our respect to all the courageous soldiers who still continue to defend our nation without sleep and rest. Our salutations to all the great heroes. Jai Hind. Yeah.
Namaste to one of the officers in here. I am Veera Suresh of Class 12. I have been given the opportunity to propose the vote of thanks on this auspicious occasion. Firstly, I extend my heartfelt gratitude to our chief guest of the day, Sri Colonel H. Padmanabhan. Thank you, sir, for finding the time to give such an inspiring and motivational talk to us. Next, I would like to express my sincere thanks to our respected principal, Ms. Sanila Jayachandra, as well as our respected vice principal, Mini Teacher, for giving us such an opportunity and being a constant pillar of support. I also extend my gratitude towards the teaching as well as the non-teaching staff for organizing such a well-planned and coordinated event. Opportunity to thank all the participants for the wonderful program that they have presented here today. Lastly, I thank all my friends, the future citizens of our nation, who are